കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 8 ഒഴിവാക്കേണ്ട അപരാധങ്ങൾ. 8ാമത്തെ എടുക്കാം. 9ാമത്തെ കുറച്ചു കൊടുക്കല്ലേ, നമുക്ക് 9ാമത്തെ വലുതല്ലേ. 8ാമത്തെ ഇവിടെ ഉണ്ടല്ലോ, എല്ലാവരും തുടങ്ങാൻ ക്ലാസ് ഉണ്ടല്ലോ അല്ലെ. പ്രഭു ഉണ്ട്, നമ്മ രണ്ടാൾ മാത്രമേ ഉള്ളൂ. ആൾക്കാരൊക്കെ പുഷ്പമാതാജി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ശരിയാ. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളിന്ന് അധ്യായം 8 അല്ലെ. ഒഴിവാക്കേണ്ട അപരാധങ്ങൾ. ഇന്നലെ നമ്മള് ദേവാരാധനയെ കുറിച്ച് കണ്ടു. ഇന്നലത്തെ അധ്യായത്തില് പിന്നെന്തായിരുന്നു പറഞ്ഞ ശിഷ്യന്മാരുടെ ഇന്നലെ കുറെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ. ഭക്തിശൂന്യരായിട്ടുള്ള സംസർഗം ഒഴിവാക്കണം. അതായത് ഭക്തി തത്വങ്ങളെ സംബന്ധിച്ച തെളിവുകൾ ഒരു ഗുരുവിനെ ആശ്രയിക്കുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പിന്നെ എന്തൊക്കെയാ പറഞ്ഞത്? പുണ്യാത്മാക്കളുടെ കാലടികൾ പിന്തുടരണം, ആചാര്യന്മാരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കണം, നിർദ്ദേശങ്ങളൊക്കെ അനുസരിക്കണം. പിന്നെ പുണ്യസ്ഥലങ്ങളിലെ വാസത്തെ കുറിച്ച് പറഞ്ഞു. ആവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കുക. പിന്നെ ഏകാദശിക്ക് ഉപവാസം ചെയ്യണ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള സംസർഗങ്ങൾ ഒഴിവാക്കണം എന്നുള്ളത് പറഞ്ഞു. പിന്നെ ഗ്രന്ഥപാരായണം ഒക്കെ ചെയ്യേണ്ടതിനെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലെ. ഇതൊക്കെയാണ് ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടത്. പിന്നെ ജീവചൈതന്യങ്ങളിൽ ഒന്നിനെയും വേദനിപ്പിക്കാനായിട്ട് പാടില്ല എന്നൊക്കെയാണ് നമ്മൾ ഇന്നലത്തിൽ കണ്ടത്. അപ്പൊ ഇന്ന് ഒഴിവാക്കേണ്ട അപരാധങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. വായിക്കാവോ ഒരാള് അല്ലെങ്കിൽ ആയിക്കോട്ടെ. ആരായാലും മതി. ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് മ്യൂട്ട് ചെയ്യട്ടെ എല്ലാവരും, എന്നിട്ട് വായിച്ചോളൂ. ആരാ വായിക്കുന്ന വെച്ചാൽ മ്യൂട്ട് ചെയ്ത് വായിച്ചോളൂ. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും ചെയ്യരുതാത്ത 32 കാര്യങ്ങളുണ്ട്. കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ കടക്കരുത്. 2. ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി ഭഗവാന് പ്രിയങ്കരമായ ഉത്സവ ആഘോഷങ്ങൾ ഒന്നും ഒഴിവാക്കരുത്. 3. വിഗ്രഹത്തിന്റെ മുമ്പിൽ നമസ്കരിക്കുക എന്നതിന് മുടക്കം വരുത്തരുത്. 4. ഭക്ഷണം കഴിഞ്ഞ് കൈയും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. അശൗചര്യമുള്ളപ്പോൾ ഈ 4 പറഞ്ഞിട്ട് അടുത്ത് വായിച്ചോളൂ കേട്ടോ. അപ്പൊ 1-ാമത്തിൽ പറഞ്ഞ നിങ്ങൾ കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ഉത്സവ ആഘോഷങ്ങള്, ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങിയ ഭഗവാന് പ്രിയപ്പെട്ട ആഘോഷങ്ങളൊന്നും ഒഴിവാക്കാനായിട്ട് പാടില്ല. പിന്നെ വിഗ്രഹത്തിന്റെ മുന്നില് നമ്മൾ നമസ്കരിക്കുന്നതിന് മുടക്കം വരുത്താൻ പാടില്ല. ഭക്ഷണം കഴിഞ്ഞ് കൈയും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാനായിട്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. ഇതില് എന്തിനാണ് നമ്മൾ വിഗ്രഹത്തിന്റെ മുന്നിൽ നമസ്കരിക്കുന്നത്? വിഗ്രഹത്തിന്റെ മുന്നിൽ നമസ്കരിക്കുന്നത് എന്തിനാ? നമ്മള്
നമ്മൾ ഭഗവാന് കീഴടങ്ങുന്നു എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഭഗവാന് കീഴടങ്ങുന്നല്ല. എന്തുകൊണ്ടായിരിക്കും നമസ്കരിക്കുന്നത് നമ്മള്? ക്ഷമിക്കുകയാണ്. അല്ല, എന്താണ്? സമർപ്പണമല്ല അല്ലെ? അതായത് നമ്മൾ ആരെ മുന്നിലാണ് നമ്മൾ വണങ്ങണത്, നമസ്കരിക്കുന്ന എപ്പോഴും നമ്മൾ തല കുനിക്കുന്നത് എപ്പോഴും എവിടെയാ? നമ്മളെക്കാളും വലിയവരുടെ മുന്നിലല്ലേ? നമ്മളെക്കാളും വലിയവരുടെ മുന്നിലല്ലേ? അതായത് നമ്മളെക്കാളും വലിയൊരു ശക്തി ഉണ്ടെന്ന് നമുക്ക് സ്വയം ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ചിന്തിക്കുന്നതാണ് നമ്മളാണ് ബെസ്റ്റ് എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പൊ നമ്മള് ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുമ്പോ നമ്മളെക്കാളും വലിയൊരു ശക്തി ഉണ്ട് എന്ന് നമ്മൾ സ്വയം നമ്മളെ ബോധ്യപ്പെടുത്താണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. നമ്മള് ഭഗവാന്റെ മുന്നിൽ വണങ്ങുമ്പോ എന്താ മനസ്സിലാണത്? നമ്മളെക്കാളും വലിയൊരാളുടെ മുന്നിലല്ലേ നമ്മൾ വണങ്ങുള്ളൂ, എപ്പോഴും നമസ്കരിക്കുള്ളൂ. അത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുന്നത്. മനസ്സിലായോ? ഹരീഷ്ണ പ്രഭു. അഞ്ചാമത്തോട്ട് വായിച്ചോളൂ പ്രഭു. കേട്ടില്ലേ പറഞ്ഞത്? അശൗചര്യമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത്. വേദശാസ്ത്രമനുസരിച്ച് കുടുംബത്തിൽ ഒരാൾ മരിച്ചാൽ ആ കുടുംബത്തിൽ മുഴുവൻ കുടുംബസ്ഥിതി അനുസരിച്ച് ഒരു നിശ്ചിത കാലം വരെ അശുദ്ധമായിരിക്കും. ഉദാഹരണമായി ബ്രാഹ്മണ കുടുംബത്തിന് അശുദ്ധ കാലയളവ് 12 ദിവസങ്ങളും ക്ഷത്രിയർക്കും വൈശ്യർക്കും 15 ദിവസങ്ങളും ശൂദ്രർക്ക് 30 ദിവസങ്ങളുമാകുന്നു. ഒരു കൈകൊണ്ട് നമസ്കരിക്കരുത്. ശ്രീകൃഷ്ണന്റെ മുമ്പിൽ പ്രദക്ഷിണം വയ്ക്കാൻ പാടില്ല. ക്ഷേത്രത്തിന്റെ വലതുഭാഗത്തു കൂടി ക്ഷേത്രത്തെ ചുറ്റി ആദരപൂർവ്വം നടക്കുന്നതാണ് പ്രദക്ഷിണം. നാലമ്പലത്തെ ചുറ്റി വേണം പ്രദക്ഷിണം വയ്ക്കാൻ, കുറഞ്ഞത് പ്രതിദിനം 3 തവണ. വിഗ്രഹത്തിൽ സ്ലൈഡ് വെച്ചിട്ട് പറയുന്നത് ആയിക്കോട്ടെ. അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത് അല്ലെ? അപ്പൊ നമ്മൾ അശുദ്ധിയുള്ള സമയത്ത് ക്ഷേത്രത്തിൽ കടക്കാനായിട്ട് പാടില്ല. അതായത് ശാസ്ത്രം അനുസരിച്ച് കുടുംബത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബം മുഴുവൻ എന്താണ്, ആ കുടുംബസ്ഥിതി അനുസരിച്ച് നിശ്ചിത കാലം വരെ നമ്മൾ തന്നെ അശുദ്ധമായിരിക്കുന്നത്. അതായത് ജനിച്ചാലും മരിച്ചാലും 2 സമയത്തും പറയുന്നുണ്ട് അല്ലെ? ജനനത്തിനും മരണത്തിനും. ഉദാഹരണമായിട്ട് ബ്രാഹ്മണ കുടുംബത്തിന് അശുദ്ധ കാലയളവ് 12 ദിവസം, ക്ഷത്രിയർക്കും വൈശ്യർക്കും 15 ദിവസം, ശൂദ്രർക്ക് 30 ദിവസം. അപ്പൊ ഇത്രയും ദിവസങ്ങൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ക്ഷേത്രത്തിൽ പോവാനായിട്ട് പാടുള്ളതല്ല. പിന്നെ ഒരു കൈ കൊണ്ട് നമസ്കരിക്കാൻ പാടില്ല. നമസ്കരിക്കുമ്പോ 2 കൈ കൊണ്ട് വേണം നമസ്കരിക്കാൻ. കൃഷ്ണന്റെ മുന്നിൽ നമ്മൾ എന്ത് ചെയ്യില്ല? പ്രദക്ഷിണം വെക്കില്ല. ശ്രീകൃഷ്ണന്റെ മുമ്പില് പ്രദക്ഷിണം വെക്കാൻ പാടില്ല. ക്ഷേത്രത്തിന്റെ വലതു ഭാഗത്തു കൂടി ക്ഷേത്രത്തെ ചുറ്റി ആദരപൂർവ്വം നടക്കുന്നതാണ് പ്രദക്ഷിണം. 4 അമ്പലത്തെ ചുറ്റിയാണ് പ്രദക്ഷിണം വെക്കേണ്ടത്, കുറഞ്ഞത് പ്രതിദിനം 3 തവണ. അപ്പൊ ഒരു 3 തവണയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? പ്രദക്ഷിണം വെക്കണം. പക്ഷെ കൃഷ്ണന്റെ മുന്നിൽ നമ്മൾ പ്രദക്ഷിണം വെക്കില്ല. എന്തിനാണ് ചുറ്റുന്നത്? ഭഗവാന്റെ 4 അമ്പലത്തെ ചുറ്റിയാണ് നമ്മൾ പ്രദക്ഷിണം വെക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിഗ്രഹത്തിന് മുമ്പിൽ കാല് വെക്കരുത്. ഒരു കൈ കൊണ്ട് കാലിന്റെ ഞെരിയാണിയിലോ കൈമുട്ടിലോ കാൽമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുന്നിൽ ഇരിക്കരുത്. കൃഷ്ണ വിഗ്രഹത്തിന്റെ മുമ്പിൽ കിടക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പ്രസാദം സ്വീകരിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് കള്ളം പറയരുത്. 13 വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കരുത്. 14 വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുമായി വർത്തമാനം പറയരുത്. ഹരേഷ്ണ പ്രഭു. വിഗ്രഹത്തിന്റെ മുമ്പിൽ കാല് വെക്കരുത്. വിഗ്രഹത്തിന്റെ മുമ്പിൽ കാല് വെക്കാന്ന് പറയുമ്പോ ചിലപ്പോ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് ഇപ്പൊ നമുക്ക് കാലുവേദനയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കാല് നീട്ടിയിട്ടൊക്കെ വെച്ചിരിക്കും അമ്പലത്തിൽ അല്ലെ? കാല് നീട്ടിയിട്ട് ആ വിഗ്രഹത്തിന്റെ മുന്നിലേക്ക് പോലെ ഇപ്പൊ നമ്മള് അങ്ങനെയൊക്കെ ഇരിക്കുന്നവർ കണ്ടിട്ടില്ലേ നമ്മൾ? അപ്പൊ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാനായിട്ട് കാല് നീട്ടി വെച്ചിട്ടൊന്നും അങ്ങനെ ഇരിക്കാനായിട്ട് നമ്മൾ പാടില്ല. പിന്നെ ഒരു കൈ കൊണ്ട് കാലിന്റെ ഞെരിയാണിയിലോ കൈമുട്ടിലോ കാൽമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുന്നിൽ നമ്മളിങ്ങനെ കൈ മുടക്കിയൊക്കെ ഇരിക്കില്ല, അങ്ങനെയൊന്നും നമ്മൾ ഇരിക്കാനായിട്ട് പാടില്ല. കൃഷ്ണന്റെ മുമ്പില് വിഗ്രഹത്തിന്റെ മുന്നിൽ കിടക്കാൻ പാടില്ല. ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ വെച്ചിട്ട് പ്രസാദം സ്വീകരിക്കാനായിട്ട് പാടില്ല. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് കള്ളം പറയാൻ പാടില്ല. ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല.
മറ്റുള്ളവരുമായിട്ട് വർത്താനം പറയാനായിട്ട് പാടില്ല. മറ്റുള്ളവരുമായിട്ട് ഇതൊക്കെ എന്താണ്? ഭഗവാനെ നമ്മൾ നിന്ദിക്കുന്നതിന് തുല്യാണ്. കാരണം നമുക്കൊരു ശ്രേഷ്ഠനായ വിശേഷപ്പെട്ട ഒരു വ്യക്തി നിൽക്കുമ്പോൾ ആ വ്യക്തിയെ നമ്മൾ ശ്രദ്ധിക്കാതെ മറ്റുള്ളവരുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ എന്താ സംഭവിക്കും? ഇപ്പൊ നമുക്ക് അറിയാലത് അങ്ങനെ നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല. അതൊക്കെ എന്താണ്? അപരാധമാണെന്ന് പറയാണ് ഇവിടെ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. 15 വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് കൂക്കി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. 18 വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ലഹള കൂടുകയോ അടിപിടി കൂടുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ 17 വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അരുത്. 16 വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ലഹള കൂടുകയോ അടിപിടി ഉണ്ടാക്കുകയോ അരുത്. 17 വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അരുത്. 18 വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഭിക്ഷ നൽകരുത്. 19 വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പരുഷമായി സംസാരിക്കരുത്. 20 കമ്പിളി പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന് മുന്നിൽ ചെല്ലരുത്. ഹരേ കൃഷ്ണ. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് കൂക്കി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. ഒച്ചയില് വിളിക്കാനോ നിലവിളിക്കുക പോലെ അങ്ങനെ ഒച്ചയില് ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ലഹള കൂടാനോ അടിപിടി ഉണ്ടാക്കാനൊന്നും പാടില്ല. പിന്നെ വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ചിട്ട് ഒരാളെ ശിക്ഷിക്കാനോ ശാസിക്കാനൊന്നും ചെയ്യാനായിട്ട് പാടില്ല. ഭിക്ഷ നൽകാൻ പാടില്ല. പിന്നെ പരുഷമായിട്ട് സംസാരിക്കാൻ പാടില്ല. കമ്പിളി പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന്റെ മുമ്പിൽ ചെല്ലരുത്. അപ്പൊ കമ്പിളി പുതപ്പ് ധരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വിഗ്രഹത്തിന്റെ മുമ്പിൽ ചെല്ലാനായിട്ട് പാടില്ല. അതായത് അത് മെയിനായിട്ട് പറയുമ്പോ പൂജാരികൾക്കൊക്കെയാണ്. കാരണം പൂജയൊക്കെ ചെയ്യുമ്പോൾ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ അറിയാലോ, നമുക്ക് സ്വെറ്ററൊക്കെ ഇടേണ്ടി വരും, അങ്ങനത്തെ ഡ്രസ്സുകൾ ഇടേണ്ടി വരും. പക്ഷെ അങ്ങനത്തെ ഡ്രസ്സ് ഒന്നും ഇട്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? പൂജ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പാടില്ല. ഹരേ കൃഷ്ണ. 21 വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ അരുത്. 22 വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് അസഭ്യ ഭാഷണം ചെയ്യരുത്. 23 വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് അധോമുഖ വായു ബഹിർഗമിക്കരുത്. ഹരേ കൃഷ്ണ. ത്തിന്റെ സാന്നിധ്യത്തില് മറ്റുള്ളവരെ സ്തുതിക്കാനോ പ്രകീർത്തിക്കാനോ പാടില്ല. കാരണം ഭഗവാനെ മാത്രം, വിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ? ആ ഭഗവാനെ മാത്രമേ നമ്മൾ സ്തുതിക്കാൻ പാടുള്ളൂ. അല്ലാതെ മറ്റുള്ളവരെ പ്രകീർത്തിക്കാനോ സ്തുതിക്കാനോ പാടില്ല. അസഭ്യ ഭാഷണം ചെയ്യാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ അധോമുഖമായി ബഹിർഗമിക്കാനൊന്നും പാടില്ല. ഹരേ കൃഷ്ണ. 24 അവരവരുടെ കഴിവിനനുസരിച്ച് ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കുന്ന കാര്യം മറക്കരുത്. ഇലയോ പൂവോ കായോ ജലമോ എന്തും ഭഗവാൻ സമർപ്പിക്കാമെന്നും അതിൽ ഭഗവാൻ തൃപ്തനാണെന്നും ഭഗവത്ഗീത പറയുന്നു. ഈ പദ്ധതി സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ദരിദ്രന് പോലും ഇത് ബാധകമാണ്. വെറും കൈയോടെ ഭഗവാനെ ആരാധിക്കാൻ പോകരുത്. അതേസമയം സമ്പന്നന്മാർ അവരുടെ കഴിവിനൊത്തു വേണം ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കാൻ. വിലപിടിപ്പുള്ള ആടയാഭരണങ്ങൾ, പൂക്കൾ, നല്ല ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവ ഭഗവാന് ഇലയും വെള്ളവും തന്റെ ഐന്ദ്രിയ സംതൃപ്തനത്തിന് വാരിക്കോരി ചെലവാക്കൽ ഈ മനോഭാവം ശരിയല്ലെന്നും ഓർക്കണം. 25 ഇത് വായിക്കട്ടെ, പറയട്ടെ. അപ്പൊ ഓരോരുത്തരും എന്താണ് ഭഗവാന് കഴിവിനനുസരിച്ച് എന്തെങ്കിലും സമർപ്പിക്കണം. ആ കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നില്ലേ, പത്രം പുഷ്പം ഫലം തോയം, ഇലയോ പൂവോ കായോ ജലമോ എന്തും ഭഗവാന് സമർപ്പിക്കാന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതിൽ ഭഗവാൻ തൃപ്തനാണ്. ഇത് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഒരു ദരിദ്രന് പോലും ഇത് ബാധകമാണ്. ഇത് ആർക്കും ഇന്നവർക്കും അല്ല, എല്ലാവർക്കും ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. വെറും കൈയോടെ ഭഗവാൻ ആരാധിക്കാനായിട്ട് പോകാൻ പാടില്ല. അതേസമയം സമ്പന്നന്മാർ അവരുടെ കഴിവിനൊത്ത് വേണം ഭഗവാന് സമർപ്പിക്കാൻ. അപ്പൊ ഓരോരുത്തർക്കും അവരുടെ ശേഷി അനുസരിച്ചാണ് ഭഗവാന് സമർപ്പിക്കേണ്ടത്. പക്ഷെ ഇതെല്ലാവരും ചെയ്യേണ്ടതാണ്, എല്ലാവർക്കും ഇത് ബാധകവുമാണ്. വിലപിടിപ്പുള്ള ആടയാഭരണങ്ങൾ, പൂക്കൾ, നല്ല ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവ ഭഗവാന് ഇലയും വെള്ളവും തന്റെ ഇന്ദ്രിയ സംതൃപ്തിന് വേണ്ടി വാരിക്കോരി ചെലവാക്കൽ ഈ മനോഭാവം ശരിയല്ല. പക്ഷെ എന്നിട്ട് പിന്നെന്താണ്, നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഭഗവാന് വാരിക്കോരി ചെലവാക്കുന്ന മനോഭാവം പാടില്ല. പക്ഷെ ഭഗവാന് സമർപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ഓരോരുത്തരും അവരവരുടെ ശേഷി അനുസരിച്ച് ചെയ്യേണ്ടതുമാണ്. ഹരേ കൃഷ്ണ. 25 ഭഗവാന് സമർപ്പിക്കാതെ ഒരു സാധനവും തിന്നരുത്.
ഋതുഭേദം അനുസരിച്ച് ലഭ്യമാകുന്ന പഴങ്ങളും ധാന്യങ്ങളും കൃഷ്ണന് സമർപ്പിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്തരുത്. 27 പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുൻപ് മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. 28 വിഗ്രഹത്തിന് പുറം തിരിഞ്ഞിരിക്കരുത്. 29 നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടാവരുത് ആത്മീയ ആചാര്യനെ വണങ്ങുന്നത്. അതായത് ആത്മീയ ആചാര്യനെ പ്രണമിക്കുമ്പോൾ പ്രാർത്ഥനാ വാക്കുകൾ ഉറക്കെ പറയണം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭഗവാന് സമർപ്പിക്കാതെ നമ്മൾ ഒരു സാധനം ഭക്ഷിക്കാനായിട്ട് പാടില്ല. എല്ലാം ഭഗവാന് സമർപ്പിച്ചതിന് ശേഷമായിരിക്കണം നമ്മളത് സ്വീകരിക്കേണ്ടത്. പിന്നെ നമുക്കറിയാലോ ഓരോ സമയത്തും വരുന്ന പഴങ്ങള് ധാന്യങ്ങളും അതെന്താണ്, അത് ഓരോ സീസൺ അനുസരിച്ച് കിട്ടുന്നത് നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന് സമർപ്പിക്കുന്ന കാര്യത്തിൽ നമ്മൾ ഉപേക്ഷ വിചാരിക്കാനായിട്ട് പാടില്ല. പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുമ്പ് വേറെ ആൾക്കും കൊടുക്കാനും പാടില്ല. ഭഗവാന് കൊടുത്തിട്ട് വേണം നമ്മൾ അത് എടുക്കാനായിട്ട്. വിഗ്രഹത്തിന് പുറംതിരിഞ്ഞിരിക്കാനായിട്ട് പാടില്ല. നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടാവരുത്. ആത്മീയ ആചാര്യനെ വണങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പ്രാർത്ഥന വാക്കുകൾ ഉറക്കെ പറയേണ്ടതാണ്. ഹരേ കൃഷ്ണ. 30 ആത്മീയ ആചാര്യന്റെ സാന്നിധ്യത്തിൽ സ്തുതി വചനങ്ങൾ പറയണം. 31 ആത്മീയ ആചാര്യന്റെ മുന്നിൽ വെച്ച് ആത്മപ്രശംസ നടത്തരുത്. 32 വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അർദ്ധ ദൈവങ്ങളെ അധിക്ഷേപിക്കരുത്. ഹരേ കൃഷ്ണ. ആത്മീയാചാര്യന്റെ സാന്നിധ്യത്തിൽ ആത്മീയാചാര്യനെ സ്തുതിക്കണം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് ആത്മപ്രശംസ നടത്താൻ പാടില്ല. മാത്രമല്ല വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അർത്ഥ ദൈവങ്ങളെ അധിക്ഷേപിക്കാനായിട്ട്, ദേവന്മാരൊന്നും അധിക്ഷേപിക്കാനായിട്ടും പാടില്ല. ഇതാണ് നമ്മൾ ഒഴിവാക്കേണ്ട 32 അപരാധങ്ങള് പറയുന്നത്. ഇത്രയും അപരാധങ്ങൾ നമ്മൾ ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. ഇനി ഇതിന് പുറമെ ഇത് 32 നമ്മൾ ഒഴിവാക്കേണ്ടത്. ഇനി പുറമെ ഇനിയും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറെ കർമ്മങ്ങള് വരാഹ പുരാണത്തിൽ പറയുന്നുണ്ട്. ഇത് 32 ഇപ്പൊ കഴിഞ്ഞു. ഇനി വരാഹ പുരാണത്തില് ഇനിയും പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഞാൻ മാതാജി വായിക്കോ? മോളി മാതാജി ഇല്ലേ അവിടെ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി വായിക്കാം. 32 അരുതുകളുടെ പട്ടികയാണത്. ഇതിനു പുറമെ മറ്റു ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളും വരാഹപുരാണത്തിൽ പറയുന്നുണ്ട്. 1 ഇരുട്ടുമുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കാതെ, ബാക്കി കാണാൻ പറ്റില്ല പുസ്തകത്തിൽ നോക്കും. ഇരുട്ടുമുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത്. 2 വിഗ്രഹാരാധനയുടെ ചിട്ടവട്ടങ്ങൾ ഒന്നുപോലും ഉപേക്ഷിക്കരുത്. 3 എന്തെങ്കിലും ശബ്ദമുണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ കടക്കരുത്. 4 നായ തുടങ്ങിയ നികൃഷ്ട ജീവികൾ താങ്ങിയ ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുൻപിൽ സമർപ്പിക്കരുത്. 5 പ്രാർത്ഥനാ വേളയിൽ നിശബ്ദത ഭജിക്കരുത്. 6 ആരാധന സമയത്ത് മലമൂത്ര വിസർജനം പാടില്ല. മാതാജി ഇവിടെ എന്താ പറഞ്ഞ, വിഗ്രഹത്തെ സ്പർശിക്കാനായിട്ട് പാടില്ല. നമ്മള് വിഗ്രഹം വെച്ചിരിക്കുന്ന സ്ഥലത്ത്, അതായത് റൂമില്, നമ്മളെ പൂജാ റൂമിൽ കടക്കുമ്പോ എന്താണ്, ഇവിടെ ഇരുട്ടുമുറിയിൽ വെച്ചിട്ടായിരിക്കരുത് നമ്മൾ വിഗ്രഹത്തെ സ്പർശിക്കേണ്ടത്. കാരണം എന്താണ്, നമ്മൾ ചെല്ലുമ്പോ തന്നെ ഒച്ച ഉണ്ടാക്കിയിട്ട് വേണം ചെല്ലാനായിട്ട്. ഒച്ച ഉണ്ടാക്കി ലൈറ്റ് ഇട്ടിട്ട് വേണം നമ്മൾ അങ്ങോട്ട് കടക്കാനായിട്ട്. ഇരുട്ടുമുറിയില് വിഗ്രഹത്തെ സ്പർശിക്കാൻ പാടില്ല. വിഗ്രഹാരാധനയുടെ ചിട്ടവട്ടങ്ങൾ ഒന്നുപോലും ഉപേക്ഷിക്കരുത്. അപ്പൊ വിഗ്രഹാരാധന ചിട്ടകൾ പറയുന്നുണ്ട് അല്ലെ, അത് 6-7 സ്റ്റെപ്പുകൾ പറയുന്നുണ്ട്. ഏതൊക്കെയാണത്? ഫസ്റ്റ് ധൂപം, ദീപം, പുഷ്പം, അങ്ങനെ അതിന്റെ ഓർഡർ ഉണ്ട്. അപ്പൊ അതനുസരിച്ച് നമ്മൾ ആ ചിട്ടകൾ ഒന്നുപോലും ഉപേക്ഷിക്കാതെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആരാധന നടത്തേണ്ടത്. എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ കടക്കരുത്. അപ്പൊ ശബ്ദം ഉണ്ടാക്കാതെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, വിഗ്രഹം ഇരിക്കുന്ന റൂമിലേക്ക് കടക്കാനായിട്ട് അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്ക് കടക്കാനായിട്ട് പാടില്ല. നായ തുടങ്ങിയ നികൃഷ്ട ജീവികൾ കാണുകയും ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുമ്പിൽ സമർപ്പിക്കരുത്. അപ്പൊ അത് നായാന്ന് മാത്രമല്ല, നമ്മൾ എപ്പോഴും ഭഗവാന് ഭക്ഷണം സമർപ്പിക്കാൻ കൊണ്ടുപോകുമ്പോ നമ്മൾ കിച്ചണിൽ നിന്ന് കൊണ്ടുപോകുമ്പോ തന്നെ നമ്മൾ അടച്ചിട്ട് വേണം അത് കൊണ്ടുപോകാനായിട്ട്. ആരും കാണുക നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. എന്തെങ്കിലും ശബ്ദമുണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ കടക്കാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ നായ തുടങ്ങിയ നികൃഷ്ട ജീവികൾ കാണുക, ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുമ്പിൽ സമർപ്പിക്കാൻ പാടില്ല. അപ്പൊ നമ്മള് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിക്കാൻ കൊണ്ടുപോകുമ്പോൾ നമ്മൾ എന്ത് വേണം, അടച്ചിട്ട് വേണത് കൊണ്ടുപോകാനായിട്ട്. പ്രാർത്ഥനാ വേളയിൽ നിശബ്ദത ഭഞ്ജിക്കരുത്. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിശബ്ദമായിട്ട് നമ്മൾ ആ രീതിയിലായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. ആരാധന സമയത്ത് മലമൂത്ര വിസർജനം ചെയ്യാനായിട്ട് പാടില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. 7 പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്. 8 നിർഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിക്കരുത്. 9 നിത്യവും ദണ്ഡാധാവനം നടത്തുന്നതിന് യാതൊരു ഉപേക്ഷയും വരുത്തരുത്. 10 ലൈംഗിക ബന്ധത്തിനു ശേഷം നേരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. 11 തീണ്ടാരി ആയിരിക്കുന്നവരെ സ്പർശിക്കരുത്. 12 മൃതദേഹം സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിൽ കടക്കരുത്. 13 മുഷിഞ്ഞതോ ചുവപ്പ്, നീല എന്നീ നിറങ്ങളുള്ളതോ ആയ വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇവിടെ എന്താണ്, പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്. പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്. ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ് കേട്ടോ. അപ്പോൾ പറഞ്ഞ പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കാനായിട്ട് പാടില്ല. അപ്പൊ ആദ്യം നമ്മള് അത് പൂജയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് എന്താ വെച്ചാൽ ഭഗവാന് പൂ സമർപ്പിച്ചതിന് ശേഷമാണ്, കുറച്ച് പൂക്കൾ സമർപ്പിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പൂജാവിധികൾ തുടങ്ങും. പൂജാവിധിയിൽ ഫസ്റ്റ് വരുന്നത് ധൂപമാണ്. ധൂപം തുടങ്ങേണ്ടത് നമ്മൾ അതിന് മുന്നേ തന്നെ ഭഗവാന് പുഷ്പം സമർപ്പിച്ചതിന് ശേഷമായിരിക്കണം ധൂപം പുകയ്ക്കേണ്ടത് എന്ന് പറയാണ്. പിന്നെ നിർഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിക്കരുത്. സ്മെല്ലില്ലാത്ത, നമ്മൾ നല്ല സുഗന്ധമുള്ള പൂക്കളായിരിക്കണം പൂജയ്ക്ക് നമ്മൾ എടുക്കേണ്ടത്. അല്ലാത്ത പൂക്കൾ ഭഗവാൻ അർപ്പിക്കാനായിട്ട് പാടില്ല. നിത്യവും ദണ്ഡധാവനം നടത്തുന്നതിൽ യാതൊരു ഉപേക്ഷയും വരുത്തരുത്. ദണ്ഡധാവനം എന്ന് പറഞ്ഞാൽ എന്താണ്? ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നോക്കാൻ നോക്കിട്ട് പറയാം. ഉപേക്ഷ വിചാരിക്കാൻ പാടില്ല. പിന്നെ ലൈംഗിക ബന്ധത്തിന് ശേഷം ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. തീണ്ടാരി ആയിരിക്കുന്നവരെ സ്പർശിക്കരുത്. മൃതദേഹം സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിൽ കടക്കരുത്. മുഷിഞ്ഞതോ ചുവപ്പ്, നീല നിറമുള്ള വസ്ത്രങ്ങളോ നിറത്തിലുള്ളതോ ആയ വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. ചുവപ്പ്, നീല വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടും ക്ഷേത്രത്തിൽ പ്രവേശിക്കാനായിട്ട് പാടില്ല. അടുത്തത് വായിച്ചോളൂ മതി. ഹരേ കൃഷ്ണ. മൃതദേഹം കണ്ടതിന് ശേഷം അമ്പലത്തിൽ ഞാൻ വായിച്ചോളാം. മൃതദേഹം കണ്ടതിന് ശേഷം അമ്പലത്തിൽ കയറരുത്. 15 അമ്പലത്തിൽ ഒരാൾ അധോമുഖ വായു ഗമിക്കരുത്. 16 ക്ഷേത്ര വളപ്പിൽ വെച്ച് കോപിക്കരുത്. 17 ശ്മശാനത്തിൽ പോയ ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്. 18 വിഗ്രഹത്തിന് മുൻപിൽ വെച്ച് ഏമ്പക്കം വിടരുത്. അതിനാൽ ഭക്ഷണം പൂർണ്ണമായി ദഹിക്കുന്നതിന് മുമ്പ് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. 19 കഞ്ചാവ്, മരിജുവാന തുടങ്ങിയവ ഉപയോഗിക്കരുത്. 20 കറുപ്പ് തുടങ്ങിയ മാദക ദ്രവ്യങ്ങളോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിച്ചുകൂടാ. 21 ശരീരത്തിൽ എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തെ തൊടുകയോ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന മുറിയിൽ കടക്കുകയോ അരുത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.
അതുപോലെ മൃതദേഹം കണ്ടതിന് ശേഷം അമ്പലത്തിൽ കയറാൻ പാടില്ല. അമ്പലത്തിൽ ഒരാൾ അധോമുഖ വായു ബഹിർഗമിക്കരുത്. ക്ഷേത്രവളപ്പിൽ വെച്ച് കോപിക്കരുത്. ശ്മശാനത്തിൽ പോയ ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്. വിഗ്രഹത്തിന് മുമ്പിൽ വെച്ച് ഏമ്പക്കം വിടാൻ പാടില്ല. അതിനാൽ ഭക്ഷണം പൂർണ്ണമായി ദഹിക്കുന്നതിന് മുമ്പ് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. കഞ്ചാവ്, മരിജുവാന തുടങ്ങിയവ ഉപയോഗിക്കാനായിട്ട് പാടില്ല. കറുപ്പ് തുടങ്ങിയ മാദക ദ്രവ്യങ്ങളോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിക്കാൻ പാടില്ല. ശരീരത്തിൽ എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തെ തൊടുകയോ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന മുറിയിൽ കടക്കുകയോ ചെയ്യാനായിട്ട് പാടില്ല. ഹരേ കൃഷ്ണ മാതാജി. 22 ഭഗവാന്റെ അധീശത്വത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളോട് അനാധാരം കാണിക്കരുത്. 23 ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കരുത്. 24 വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് വെറ്റില മുറുക്കരുത്. 25 വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരുന്ന പൂക്കൾ അർപ്പിക്കരുത്. 26 വെറും നിലത്തിരുന്ന ഭഗവാനെ പ്രാർത്ഥിക്കരുത്. തറയിൽ എന്തെങ്കിലും ഇരിപ്പിടമോ വിരിപ്പോ ഉണ്ടായിരിക്കണം. 27 കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കരുത്. 28 നെറ്റിയിൽ 3 വരി തിലകം അണിയാൻ പാടില്ല. 29 കയ്യും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്. ഹരേ കൃഷ്ണ. ഭഗവാന്റെ അതീശത്വത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളോട് അനാദരം കാണിക്കാൻ പാടില്ല. ഇപ്പൊ ഭഗവാനെ കുറിച്ച് പറയുന്ന ഭഗവാന്റെ ആദിശത്വത്തെ കുറിച്ച് പറയുന്ന ഗ്രന്ഥങ്ങളോട് അനാദരം കാണിക്കാൻ പാടില്ല. ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കാൻ പാടില്ല. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് വെറ്റില മുറുക്കാൻ പാടില്ല. പിന്നെ വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്ന പൂക്കള് അർപ്പിക്കാൻ പാടില്ല. നിലത്തിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കാൻ പാടില്ല. തറയിൽ എന്തെങ്കിലും ഇരിപ്പിടമോ വിരിപ്പോ ഉണ്ടായിരിക്കണം. പിന്നെ കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കാൻ പാടില്ല. നെറ്റിയില് 3 വരി തിലകം ധരിക്കാൻ പാടില്ല. കൈയും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കാനായിട്ട് പാടില്ല. അപ്പൊ ഇതാണ് വീണ്ടും പറഞ്ഞിരിക്കുന്ന അപരാധങ്ങൾ. ഇനി ഇപ്പൊ 32 അപരാധം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ചെയ്യാൻ പാടില്ലാത്ത വരാഹ പുരാണത്തിൽ പറയുന്ന അപരാധങ്ങളാണ് നമ്മൾ ഈ കണ്ടത്. ഇനി പറയുന്നത് തിരുനാമ ജപത്തിനെതിരായിട്ടുള്ള അപരാധങ്ങൾ. ഇതാണ് ഇനി പറയുന്നത്. സംശയം ചോദിക്കട്ടെ, നമ്മള് ഈ രുദ്രാക്ഷോ അല്ലെങ്കിൽ അതേപോലെ തുളസിമാലയോ ധരിച്ചിട്ട് മൃതദേഹത്തെ കാണാൻ പോകാൻ തടസ്സമുണ്ടോ? അതോ ചോദിക്കുന്നത്. ഇല്ല ഇല്ല കാണാൻ പോകാൻ തടസ്സോ മൃതദേഹം സ്പർശിക്കുകയോ? ഒരു ഇതിൽ പറയുന്നുണ്ട് രുദ്രാക്ഷം ധരിച്ചിട്ട് മൃതദേഹത്തെ സ്പർശിക്കരുത് എന്ന് പറയുന്നുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്. ഇപ്പൊ തുളസിമാല ഇട്ടുകൊണ്ട് പോകാം. രുദ്രാക്ഷത്തിന് അങ്ങനെ ഹരേ കൃഷ്ണ മാതാജി, അതിന് താഴോട്ടുള്ളത് വായിക്കണ്ടേ മാതാജി? വേണ്ട മാതാജി, വേണ്ട. രുദ്രാക്ഷത്തിന്റെ അറിയില്ല പ്രഭു. തുളസിമാല നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഊരുന്നില്ലല്ലോ. തുളസിമാല നമ്മൾ ഇട്ടിട്ട് പോകാം. ഞാനൊരു സംശയമുണ്ട് എനിക്ക്. രുദ്രാക്ഷത്തിന്റെ കാര്യത്തെ പോലെയാണോ ഇതെന്ന് അറിയാൻ വേണ്ടിട്ടായിരുന്നു. ആയിക്കോട്ടെ, നോക്കാം. അത് ചെയ്യുന്നുണ്ട്. രുദ്രാക്ഷത്തിന്റെ ചോദിച്ചിട്ട് പറയാം, നോക്കിട്ട് പറയാം. തിരുനാമ ജപത്തിന് അപരാധങ്ങള് വായിക്കട്ടെ മാതാജി. തിരുനാമത്തിനെതിരെയുള്ള അപരാധങ്ങൾ വായിക്കുവാണ്. വേറെ ആരെങ്കിലും പുസ്തകം ഉണ്ടോ? ഞാൻ വായിക്കാം മാതാജി. വായിച്ചോ. ഹരേ കൃഷ്ണ. തിരുനാമ ജപത്തിനെതിരെയുള്ള അപരാധങ്ങൾ ഇനി പറയുന്നു. ഭഗവത്ഗീത നാമപ്രചരണത്തിനായി സ്വജീവിതം സമർപ്പിച്ച ഭക്തന്മാരെ നിന്ദിക്കുന്നത്. 2 ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ ദേവന്മാരുടെ നാമങ്ങളെ വിഷ്ണുവിന്റെ നാമങ്ങൾക്ക് തുല്യമായോ സ്വതന്ത്രമായോ കരുതുന്നത്. അല്ലെങ്കിൽ ചില നാസ്തിക വിഭാഗം ജനങ്ങൾ ഭഗവാൻ വിഷ്ണുവിനെ ദേവന്മാർക്ക് തുല്യനായി കരുതുന്നു. എന്നാൽ ദേവന്മാർ ഭക്തൻ മനസ്സിലാക്കുന്നു. അതിനാൽ കാളി കാളി, ദുർഗ ദുർഗ എന്നിങ്ങനെ ജപിക്കുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിന് തുല്യമാണെന്ന് കരുതുന്നത് അപരാധമാണ്. ആരും തന്നെ പരമപുരുഷനിൽ നിന്നും സ്വതന്ത്രരല്ലെന്ന് ഓർക്കുന്നതെന്നുള്ളത് ഒരുക്കുന്നതെന്നാണ്. ഇത്രേ ഉള്ളൂ മാതാജി.
ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? അടുത്തത് പറയുന്നത് തിരുനാമ ജപത്തിനെതിരായിട്ടുള്ള അപരാധങ്ങളാണ് പറയുന്നത്. ഒന്ന് പറയുന്നത് ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്ന ഇത് ജീവിതം ഒഴിഞ്ഞു വെച്ച ഭക്തന്മാരെ നിന്ദിക്കുക. ഒരിക്കലും നമ്മൾ വൈഷ്ണവാപരാധം എന്ന് പറയില്ല, ഏറ്റവും വലിയ അപരാധമാണ് വൈഷ്ണവാപരാധം. നമ്മൾ ഒരിക്കലും ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നതിന് സ്വന്തം ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കാനായിട്ട് പാടില്ല. രണ്ടാമത്തത് ശിവന്റെ ബ്രഹ്മാവിന്റെ നാമങ്ങള് ഭഗവാൻ വിഷ്ണുവിന്റെ നാമത്തിനോട് ശിവന്റെ ബ്രഹ്മാവിന്റെ നാമം വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായോ അതിൽ നിന്ന് സ്വതന്ത്രമായോ കരുതാതിരിക്കുക. അതായത് ഒരിക്കലും ഭഗവാന്റെ നാമത്തിന് തുല്യമല്ല ഭഗവാൻ ശിവനും വിഷ്ണു അല്ല ബ്രഹ്മാവും. അപ്പൊ അതിനൊരിക്കലും നമ്മൾ അതിന് തുല്യമായിട്ട് കരുതാനായിട്ട് പാടില്ല. ഏത് ദേവന്മാരായാലും വിഷ്ണുവിനെ പോലെ തന്നെ എന്ന് കരുതാനായിട്ട് പാടില്ല. എല്ലാവരും ഭഗവാന് തുല്യരാണ്, അല്ലെങ്കിൽ ഭഗവാനെ പോലെ തന്നെയാണ് നമ്മൾ കരുതാനായിട്ട് പാടില്ല. അപ്പൊ അതുകൊണ്ട് കാളി കാളി എന്നോ ദുർഗ എന്നോ ആരെങ്കിലും വിളിച്ചാൽ അത് ഹരേ കൃഷ്ണ എന്നതിന് തുല്യമാണെന്ന വിശ്വാസം ചിന്തിക്കുന്നത്. അതായത് ഒരാൾ കാളി കാളി ദുർഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹരേ കൃഷ്ണ മന്ത്രത്തിന് തുല്യമാണെന്ന് കരുതുന്നത് അപരാധമാണ്. അങ്ങനെ ആരും തന്നെ ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ളതാണ് പറയുന്നത് രണ്ടാമത്തില്. മൂന്നാമത്തത് ഹരേ കൃഷ്ണ മാതാജി. മാതാജി പറയുണ്ടോ? കേൾക്കണില്ലല്ലോ. വായിക്കട്ടെ. ഹരേ കൃഷ്ണ. ആത്മീയ ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിക്കാതിരിക്കുന്നത് വേദശാസ്ത്രങ്ങളെയും അവയിൽ അധിഷ്ഠിതമായ വൈദിക സാഹിത്യങ്ങളെയും നിന്ദിക്കുന്നത്, ഹരേ കൃഷ്ണ മഹാമന്ത്ര മാഹാത്മ്യങ്ങളെ ഭാവനയായി കരുതുന്നത്, ഭഗവാന്റെ ദിവ്യനാമങ്ങൾക്ക് ഭൗതിക വ്യാഖ്യാനം നൽകുന്നത്. ആത്മീയ ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിക്കാതിരിക്കുക. പിന്നെ നമ്മളെപ്പോഴും ആത്മീയ ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിക്കേണ്ടതാണ്. പിന്നെ ശാസ്ത്രങ്ങളും അതിൽ പറഞ്ഞിരിക്കുന്ന വേദസാഹിത്യങ്ങളെ നിന്ദിക്കാൻ പാടില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്ര മഹാത്മ്യത്തിന് ഭാവനയായിട്ട് കരുതാൻ പാടില്ല. ഭഗവാന്റെ ദിവ്യനാമങ്ങൾക്ക് ഭൗതികമായ രീതിയിൽ നമ്മൾ വ്യാഖ്യാനിക്കാനായിട്ട് പാടില്ല. ഭഗവാന്റെ നാമം അല്ലാതെ എങ്ങനെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്, അതിന് നമുക്ക് ഭൗതികമായ രീതിയിൽ നമ്മൾ വ്യാഖ്യാനം ചെയ്യാനായിട്ട് പാടില്ല. ഏഴാമത്തത് ഭഗവാന്റെ നാമം ജപിക്കുന്നതിന്റെ ബലത്തില് പാപം ചെയ്യുന്നത്. നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുന്നുണ്ട്, അപ്പൊ എന്താണ് എല്ലാവിധ പാപങ്ങളിൽ നിന്ന് നമുക്ക് മോചിതരാകും എന്ന് ബലം കൊണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ പാപം ചെയ്യുക, പിന്നെ നാമം ജപിക്കുക, പിന്നെ പാപം ചെയ്യുക, പാപങ്ങൾ ഇല്ലാതാക്കും എന്ന് ചിന്തിച്ച് നാമം ജപിക്കുന്നത് അപരാധമാണ്. പിന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തെ വേദങ്ങളിലോ ഫലോദിഷ്ട കർമ്മങ്ങളിലോ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞൊരു മംഗളകരമായ ചടങ്ങായിട്ട് കരുതുന്നത്. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു മംഗളകരമായിട്ടുള്ള ചടങ്ങാണെന്ന് കരുതുന്നത് എന്താണ്? അതും അപരാധമാണ്. അവിശ്വാസിയായ ഒരു വ്യക്തിയോട് ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് പറയുന്നത് അപരാധമാണ്. അപ്പോ ആർക്ക് വേണമെങ്കിലും നാമം ജപിക്കാം, എന്നാൽ തുടക്കത്തിൽ ഒരു വ്യക്തിയോട് നാമത്തിന്റെ അതീന്ദ്രിയ ശക്തിയെ കുറിച്ച് പറയാനായിട്ട് പാടില്ല. അപ്പൊ നാമം ജപിക്കാൻ പറയാന്നല്ലാണ്ട് ആ നാമത്തിന്റെ ശക്തിയെ കുറിച്ച് പറയാനായിട്ട് പാടില്ല. എന്താ പറയാ, വിശ്വാസം ഇല്ലാത്തൊരു വ്യക്തിയോട് ഭഗവാന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയാനായിട്ട് പാടില്ല. ദിവ്യനാമങ്ങൾ മഹാത്മ്യങ്ങൾ മനസ്സിലാക്കിയിട്ടും പൂർണ്ണ വിശ്വാസമില്ലാതെ വീണ്ടും ഭൗതിക ആസക്തി പുലർത്തുന്നതും അശ്രദ്ധമായിട്ട് നാമം ജപിക്കുന്നതും അപരാധമാണ്. അപ്പൊ ഭഗവാന്റെ മഹാത്മ്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടും പൂർണ്ണ വിശ്വാസം ഇല്ലാണ്ട് വീണ്ടും ഭൗതിക ആസക്തി പുലർത്തുന്നതും ശ്രദ്ധയില്ലാതെ നാമം ജപിക്കുന്നതും അപരാധമാണ്. ഒരു വൈഷ്ണവനാണെന്ന് അവകാശപ്പെടുന്ന ഓരോ ഭക്തനും ഇത്തരത്തിലുള്ള അപരാധങ്ങൾക്കെതിരെ കരുതലോടെ ഇരിക്കണം. എങ്കിൽ മാത്രമേ പ്രതീക്ഷിക്കുന്ന വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നാമം ജപിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇത്തരത്തിലുള്ള അപരാധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്, കരുതലോടെ ഇരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ അത് വേഗത്തിൽ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതാണ് 3 തരത്തിലാണ് അപരാധങ്ങൾ പറഞ്ഞത്. ഒന്ന് നാമാപരാധം കണ്ടു, ഒന്ന് വരാഹപുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന അപരാധം കണ്ടു, പിന്നെ 32 അപരാധങ്ങള് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തെന്ന് പറഞ്ഞിട്ട് 3 സെക്ഷനായിട്ട് കണ്ടു. അതാണ് അതിൽ ക്വസ്റ്റ്യൻ ആയിട്ട് ഇട്ടിരിക്കുന്നത്. അതിന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ 3ാമത്തെ ക്വസ്റ്റ്യൻസ്. പ്രഭു മ്യൂട്ടാ, പറയുന്നത് കേൾക്കുന്നില്ല.
അതെ, നമ്മളിപ്പോ മഹാമന്ത്രം ചെല്ലുന്നതായ അതേ മാലയിൽ തന്നെ ഓം നമ ശിവായ ചെല്ലുമ്പോ അതൊരു അപരാധമായി മാറുമോ? അതൊരു സംശയമുണ്ട് എനിക്ക്, അതാ ഒരു ചോദ്യമല്ല. നമുക്ക് കാരണം ഭഗവാൻ എന്നല്ല പറയണത്. അപ്പൊ നമ്മള് അതില് വിശ്വാസം, ബാക്കി നമ്മള് ഹരേ മഹാമന്ത്രം അല്ലത്, അപ്പൊ ബാക്കിയൊന്നും ചൊല്ലണ്ടെന്നല്ല പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു മാലം എന്തായാലും ചൊല്ലണ്ട. ശരിക്കും നമ്മള് ഭഗവാന്റെ നാമം ചൊല്ലിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാത്തിനും തുല്യമായി മാറിയല്ലോ. അപ്പൊ വേറെ ഒന്നും അത് ഉപേക്ഷിക്കാൻ ഒരു മനസ്സ് സമ്മതിക്കുന്നില്ല. ഒരെണ്ണത്തിൽ തന്നെ ചെയ്യാൻ നിൽക്കണ്ട. മനസ്സ് സമ്മതിക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പോകാനുള്ളത് കൊണ്ടാണത്. അപ്പൊ അത് കുഴപ്പമില്ല, ചെയ്യുന്ന ചെയ്തോ. പക്ഷെ വേറെ ചെയ്തോളൂ. അത് പതുക്കെ പതുക്കെ മാറിക്കോളും. അത് ഒരേ മാലയിൽ ജപിക്കുന്നത് അപരാധമാണോ എന്നുള്ള സംശയമുണ്ട് എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് വീണ്ടും. അപരാധത്തിന്റെ ഉണ്ടാവാൻ വെച്ചാൽ ശരിക്കും നമ്മള് മന്ത്രം ഒരെണ്ണല്ലേ ചൊല്ലുന്നുള്ളൂ പ്രഭു. അതുകൊണ്ട് രണ്ടെണ്ണം ചൊല്ലണതിനെ പറ്റിട്ട് ഇപ്പൊ ഞാനും എന്ത് പറയാ. പക്ഷെ അപരാധമാണെന്ന് ചോദിച്ചതിൽ പറയാത്തോണ്ട് നമുക്ക് അതറിയില്ല. ഒന്നില്ലെങ്കിൽ വേറെ ഒരെണ്ണം വെച്ചിട്ട് ചൊല്ലിക്കോളൂ പ്രഭു. പതുക്കെ മാറുള്ളൂ അല്ല എന്തായാലും. അങ്ങനെ എന്തായാലും അപ്പൊ അപരാധങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. ഇതില് 10 നാമാപരാധം നമുക്ക് പഠിക്കാനുള്ളതാട്ടോ. ശരിക്കും 10 എണ്ണം. 10 നാമാപരാധം നമ്മൾ ശരിക്കും എന്നും നാമം ജപിക്കുന്നതിന് മുന്നേ നമ്മൾ ഈ 10 എണ്ണം വായിച്ചിട്ട് വേണം നാമജപം തുടങ്ങാനായിട്ട്. എന്നും 10 നാമാപരാധം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 9ാമത്തെ അപരാധം പ്രധാനപ്പെട്ടതാണ്. ഭക്തന്മാരല്ലാത്തവർക്ക് ഭഗവാന്റെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത് അപരാധം എന്ന് പറയുന്നുണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ടതാണത്. ഈ 10 എണ്ണം ചോദിക്കില്ല. നമ്മൾ ശരിക്കും ദീക്ഷയൊക്കെ എടുക്കുമ്പോ ഇത് കാണാതെ പഠിക്കേണ്ടതാ. ശരിക്കും 10 ചോദിക്കില്ല, ഇടയെന്നാ ചോദിക്കുക. ഏതെങ്കിലും ഒരു നമ്പർ പറഞ്ഞിട്ട് അതെന്താന്ന് ചോദിക്കും. അപരാധം അങ്ങനെ ചോദിക്കുക. 8ാമത്തെ അപരാധം എന്താണ്, 10ാമത്തെ അപരാധം എന്താണ്, അങ്ങനെ ചോദിക്കുക. ഇപ്പൊ നമ്മളും പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോ അങ്ങനെ ചോദിക്കുള്ളൂ. 10 എണ്ണം ഒരുമിച്ച് ചോദിക്കില്ല. ഏതെങ്കിലും 2 എണ്ണം 3 എണ്ണം നമ്പർ ഇട്ടിട്ട് ചോദിക്കും. 5ാമത്തെ അപരാധം ഏതാണ്, 8ാമത്തെ ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കത് അറിഞ്ഞിരിക്കണം. ആ ഓർഡറിൽ പഠിക്കാൻ നോക്കാം. ഓർഡറിൽ പഠിക്കുമ്പോൾ ഫസ്റ്റ് വൈഷ്ണവ അപരാധം, പിന്നെ അങ്ങനെ ഒരു ഓർഡർ ഉണ്ടല്ലോ. പിന്നെ ദേവന്മാരെ നിന്ദിക്കുന്നത്, ഗുരുവിനെ നിന്ദിക്കുന്നത്, പിന്നെ അതാണ് ശാസ്ത്രങ്ങളെ കുറിച്ച് പറയുന്നത്. അങ്ങനെ ആ വായുരത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് ഓർമ്മ നിൽക്കും പഠിക്കാനായിട്ട്. പിന്നെ ഹരേകൃഷ്ണ എങ്ങനെ 32 അപരാധങ്ങൾ പറഞ്ഞിട്ടില്ലേ ആദ്യത്തെ ഭക്തി സേവനത്തിൽ ചെയ്യാൻ പാടില്ലാത്ത മതി മാതാജി. അത് പഠിച്ചില്ലെങ്കിൽ നമുക്ക് വായിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും കുറെയൊക്കെ. അതെ, മറ്റേ നാമാപരാധം നമ്മൾ പഠിക്കേണ്ടതാണ്. മറ്റേ 32 അപരാധങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. കുറെയൊക്കെ നമുക്ക് അറിയാവുന്ന തന്നെയാണ്. പിന്നെ കുറച്ച് അതിൽ പറയുമ്പോ അത് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്കിപ്പോ നമുക്ക് ഗൃഹസ്ഥർക്ക് ഇത് മുഴുവനും ബാധകമല്ല. അത് വേറൊരു കാര്യം. എല്ലാതും ഗൃഹസ്ഥരെ സംബന്ധിച്ച് പറയുമ്പോൾ കുറച്ചൊരു അവിടെ ഒരു എന്ത് പറയുന്നത്, കുറച്ചും കൂടി ഒരു ഇളവുണ്ട്. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, പറയുന്നതല്ല അവർ പ്രവർത്തിക്കുന്നത്, സന്യാസിമാരുണ്ടല്ലോ, സന്യാസിമാരിപ്പൊ എന്താ പറയുക, ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ ഉണ്ടായിരുന്ന അസോസിയേറ്റ്സ് ഉണ്ടല്ലോ, അവര് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, സന്യാസിമാർക്ക് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന ശിക്ഷയും ഒരു ഗൃഹസ്ഥൻ തെറ്റ് ചെയ്യുന്ന ശിക്ഷ, അതായത് നമ്മൾ പറയില്ല കൂടുതൽ ശിക്ഷ കൊടുക്കുക അവർക്കാണ്. അത് ചെറുതായിട്ട് ഇവിടെ കാരണം നമ്മൾ അത്രയും ചെയ്യുന്നുണ്ടല്ലോ എന്നാ ചിന്തിക്കുന്നത്. അതായത് നമ്മള് ഈ ഒരു ആധ്യാത്മിക രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവാത്മാവ് അത്രയും ചെയ്യുന്നുണ്ടല്ലോ, അത് വലിയൊരു കാര്യം. പക്ഷെ ഒരു സന്യാസി ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവര് കുറച്ചും കൂടി നല്ലൊരു ജീവാത്മാവായതുകൊണ്ടാണല്ലോ ഈ അവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പൊ അവര് ചെയ്ത തെറ്റുകൾക്ക് ശിക്ഷ കൂടുതലായിരിക്കും. അത് പക്ഷെ ഒരു ഗൃഹസ്ഥൻ ചെയ്തു കഴിഞ്ഞാൽ അതിന് കുറച്ച് കുറവാണെന്ന് പറയും. അതിന്റെ കാരണം ആ ജീവാത്മാവ് അത്രയെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളതാണ് ഒരു ഗൃഹസ്ഥനായിരിക്കുമ്പോ. പക്ഷെ തെറ്റ് ചെയ്ത തെറ്റല്ല എന്നല്ല, പക്ഷെ ആ രണ്ടിന്റെ നോക്കിക്കഴിഞ്ഞാല് ഇവിടെയാണെങ്കിൽ കൂടുതൽ പറയുന്നത് പ്രയോറിറ്റി പറയുന്നത്. കാരണം ഒരു ഗൃഹസ്ഥൻ അത്രയെങ്കിലും ചെയ്തത് വലിയ കാര്യം എന്നുള്ള രീതിയിൽ പറയുള്ളൂ. പക്ഷെ ഒരു സന്യാസി ആയിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ഇപ്പൊ ഒരു തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയും അതിലിരിക്കുന്ന ഒരു സ്റ്റാഫും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തലപ്പത്തിരിക്കുന്ന വ്യക്തിക്കായിരിക്കും ശിക്ഷ കൂടുതൽ കിട്ടുക. കാരണം അയാൾക്ക് അല്ലാതെ അറിഞ്ഞിട്ട് അയാൾ തെറ്റ് ചെയ്യാണ്, മറ്റേ വ്യക്തിക്ക് അത്ര അറിയുണ്ടാവില്ല. അതുകൊണ്ട് ശിക്ഷയുടെ ഒരു ഇത് കുറയും ഒരാൾക്ക്. അതാണ് പറയുന്നത് അവിടെ. അതുകൊണ്ട് നമുക്ക് ഗൃഹസ്ഥർക്കും കുറേശ്ശെ ചില അളവുകളുണ്ട്. ഇപ്പൊ ചില കാര്യങ്ങൾ ഇപ്പൊ നമ്മളിപ്പോ അമ്പലത്തിലാവുമ്പോൾ ഡെയിലി ചെയ്യണം. പക്ഷെ നമ്മളോട് പറയും ആഴ്ചയിൽ ഒരു ദിവസം, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ പറയും. പിന്നെ അത് ഓരോരുത്തരുടെ ഇഷ്ടം. ചിലപ്പോ നമ്മളൊക്കെ ഇപ്പൊ എന്നും ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ എന്നും ചെയ്യും, അല്ലെങ്കിൽ അത് അങ്ങനെയൊക്കെ ചെയ്യാം. നമ്മൾ എങ്ങനെയാണ് നമ്മളത് ചെയ്യുന്നത്, നമ്മൾ ആ രീതിയിൽ തുടർന്നു പോകും.
അങ്ങനെ. അപ്പൊ നമുക്ക് അടുത്ത അധ്യായത്തിൽ കുറച്ചെടുക്കാലോ. സമയമുണ്ടല്ലോ അല്ലേ? ഇതിലെന്തെങ്കിലും സംശയമുണ്ടോ ഈ 8ാമത്തെ അധ്യായത്തില്? വേറെ സംശയത്തിന്റെ ഇല്ലല്ലോ. ഇല്ലല്ലോ. ഇതില് അപരാധങ്ങളെ പറ്റി മാത്രമല്ലേ പറയുന്നുള്ളൂ. ഇപ്പൊ അടുത്ത അധ്യായത്തിൻ്റെത് നാളെ ഇട്ടാ മതിയോ ചോദ്യം? ഇന്ന് ക്ലാസ് കഴിവിട്ട് കൊടുത്താൽ മതിയല്ലോ, നാളെ ചോദിക്കത്തുള്ളല്ലോ മാതാജി. 8 മാതാജി. ഓക്കെ, മാതാജി പറഞ്ഞ കേട്ടില്ല. ഇട്ടോളൂ മാതാജി, ക്വസ്റ്റ്യൻ ഇട്ട് വെച്ചോളൂ, കുഴപ്പമില്ല. ചെയ്യാൻ പറ്റുമോന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ ചെയ്യാൻ, അല്ലെങ്കിൽ കുഴപ്പമില്ല, നാളേക്കാക്കാം. ക്വസ്റ്റ്യൻ ഇട്ട് വെച്ചോളൂ മാതാജി. 8ന്റെ ഉണ്ടാവോ? ഇട്ടോ? 8 ഇട്ടുണ്ടോ? 8 ഇട്ടിട്ടുണ്ട്, 9ാമത്തെ ഇട്ടോളൂ മാതാജി, ഇട്ട് വെച്ച കുഴപ്പമില്ല. ഫസ്റ്റത്തെ എന്ന് പറഞ്ഞാൽ ദൈവദൂഷണം, ഭഗവാനെ ദൂഷിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞ, അല്ലെ ഭക്തി തത്വങ്ങളെ കുറിച്ചുള്ള ഉപരിചിന്തകൾ. ദൈവ ദൂഷണം, അതായത് ഭഗവാനെ യോഗത്തിൽ അദ്ദേഹത്തെ ഭക്തന്മാരെയോ ദൂഷിക്കുന്നത് ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. ഇക്കാര്യത്തിൽ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്ന വാക്കുകൾ ശ്രീമദ് ഭാഗവതം 10ാം സ്കന്ധം 74ാം അധ്യായം 40ാം ശ്ലോകം ശ്രദ്ധിക്കുക. രാജൻ, ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയും ദൂഷിച്ചു പറയുന്നത് കേട്ടിട്ടും ആ സ്ഥലം വിട്ടുപോകാത്തവന് അതുവരെ അയാളുടെ ധാർമ്മിക ജീവിതം വഴി നേടിയ നന്മ മുഴുവൻ നഷ്ടപ്പെടും. അപ്പൊ ദൈവദൂഷണം എന്ന് പറയുന്നത് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല എന്നാ പറയുന്നത്. ഭഗവാനെ ഒരിക്കലും ദൂഷിച്ച് പറയാനായിട്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ ദൂഷിച്ച് പറയാനായിട്ട് ഒരിക്കലും അനുവദിക്കാൻ പാടില്ല എന്നാ പറയുന്നത്. ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നതാണ്, ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ ദൂഷിച്ച് പറയുന്നത് കേട്ടിട്ടും ആ സ്ഥലം വിട്ടു പോകാത്തവൻ എങ്ങനെയാണ് അയാളുടെ ധാർമ്മിക ജീവിതം മുഴുവൻ, അത്രയും നാൾ അയാൾ നേടിയ നന്മ മുഴുവൻ നഷ്ടപ്പെടുന്നു. അപ്പൊ ഒരിക്കലും ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് ദൂഷിക്കുന്നത് നമ്മൾ കേട്ടു നിൽക്കാനോ പാടില്ല. നമ്മുടെ അത്രയും നാള് നമ്മൾ നേടിയ നന്മ മുഴുവൻ നഷ്ടപ്പെടുന്നാണ് പറയുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടകത്തിലെ ഒരു ശ്ലോകത്തിലെ ആശയം ഇതാണ്: ഭക്തൻ വൃക്ഷത്തെക്കാൾ സഹിഷ്ണുവും പുല്ലിനേക്കാൾ വിധേയത്വമുള്ളവനുമായിരിക്കണം. എല്ലാവരെയും മാനിക്കണം, അതേസമയം ആരുടെയും ആദരവ് സ്വീകരിക്കരുത് താനും. ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം? എല്ലാവരോടും മാനിക്കണം, എല്ലാവരോടും വിധേയത്വമുള്ളവനായിരിക്കണം. അത്രയും ഒരു എന്താ പറയാ, താഴ്ന്ന്, അത്രയും നമ്മൾ പറയില്ല, അത്രയും ഡൗൺ ടു എർത്ത്, അത്രയും താഴ്ത്ത് നിന്ന രീതിയിലായിരിക്കണം എല്ലാവരോടും പെരുമാറേണ്ടത്. പക്ഷെ മറ്റുള്ളവരുടെ ആദരവ് എന്ത് ചെയ്യാൻ പാടില്ല? സ്വീകരിക്കാനായിട്ട് പാടില്ല. അപ്പൊ അത് ശിക്ഷാഷ്ടകത്തില് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്ന വരികളാണത്. എപ്പോഴും ഒരു വൃക്ഷത്തെക്കാൾ സഹിഷ്ണുതയുള്ളവനായിരിക്കണം, പുല്ലിനേക്കാൾ വിധേയത്വമുള്ളവനുമായിരിക്കണം. പിന്നെ മാത്രമല്ല എല്ലാവരെയും മാനിക്കണം, അതേസമയം തന്നെ മറ്റുള്ളവരുടെ ആദരവ് സ്വീകരിക്കാതിരിക്കുകയും വേണം. മറ്റുള്ളവരുടെ ആദരവ് സ്വീകരിക്കാൻ പാടില്ല, പക്ഷെ അവരെ മാനിക്കണം എല്ലാവരെയും. ഒരു ഭക്തൻ എന്ന നിലയിൽ അങ്ങേയറ്റം വിനയവാനും സൗമ്യനുമായ ചൈതന്യ മഹാപ്രഭു ശ്രീ നിത്യാനന്ദനെ ആരോ ഉപദ്രവം ഏൽപ്പിച്ചു എന്ന് കേട്ട മാത്രയിൽ ആ സ്ഥലത്ത് പാഞ്ഞെത്തി കുറ്റക്കാരനായ ജഗായിയെയും മഥായിയെയും കൊല്ലാൻ പോലും തയ്യാറായി. ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ പെരുമാറ്റം വളരെ പ്രധാനമാണ്. ചൈതന്യ മഹാപ്രഭു നമ്മള് കേട്ടിട്ടുണ്ടാവും കഥ, ജഗായി മഥായി എന്ന് പറഞ്ഞിട്ട് രണ്ട് എന്താ പറയാ തെമ്മാടികൾ എന്ന് പറയാം. അവര് നിത്യാനന്ദ പ്രഭുവിനെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചു എന്ന് കേട്ടപ്പോ ആ സ്ഥലത്ത് പാഞ്ഞെത്തി. പക്ഷെ ഭഗവാന്റെ കാരുണ്യാവതാരമാണ് ചൈതന്യ മഹാപ്രഭു. ആയുധം എടുക്കാതെ അവതരിച്ചതാണ്. ആയുധം എടുക്കില്ല എന്ന് ഉള്ളൊരു ശബ്ദത്തിലാണ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചിരിക്കുന്നത്. കാരുണ്യാവതാരമാണ്. എന്നിട്ട് പോലും എന്താ അദ്ദേഹം നിത്യാനന്ദ പ്രഭുവിനെ ഉപദ്രവിച്ചു എന്നുള്ള കാര്യം കേട്ടപ്പോഴേക്കും പാഞ്ഞെത്തിയിട്ട് അവരെ കൊല്ലാൻ പോലും തയ്യാറായി. പെട്ടെന്ന് തന്നെ സുദർശനചക്രം എടുക്കുകയാണ് ചെയ്തത്. പക്ഷെ ആ അപ്പോഴേക്കും എന്താണ്, നിത്യാനന്ദ പ്രഭു അദ്ദേഹത്തെ തടയാണ് ചെയ്ത്, ഓർമ്മിപ്പിച്ചു. തന്റെ അവതാര ഉദ്ദേശം കാരുണ്യാവതാരമാണെന്ന് ഓർമ്മിപ്പിച്ചപ്പോ ഭഗവാൻ ശാന്തനാക്കാണ് ചെയ്യുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ പെരുമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞത്. അതായത് നമ്മൾ ഒരിക്കലും എന്ത് പാടില്ല, ഒരു ഭക്തനെ അല്ലെങ്കിൽ ഭഗവാനെ നിന്ദിക്കുന്നത് നമ്മൾ കേട്ട് നിൽക്കാനോ നമ്മൾ അതിനെ കേൾക്കാനൊന്നും പാടില്ല. അതിനെ ശ്രദ്ധിക്കാനായിട്ട് പാടില്ല. നമ്മളതിനെ എതിർക്കണം എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത് നമ്മള്.
ഒരു വൈഷ്ണവൻ പരമാവധി സഹിഷ്ണുവും സൗമ്യനുമാണ്. സ്വന്തം അഭിമാനം പോലും ഉപേക്ഷിക്കാൻ തയ്യാറായെന്നും വരാം. എന്നാൽ കൃഷ്ണന്റെയോ അദ്ദേഹത്തിന്റെ ഭക്തന്റെയോ അഭിമാനത്തിന്റെ കാര്യം വരുമ്പോൾ ആ അപമാനം അയാൾ സഹിക്കില്ല എന്നാണ് ഈ സംഭവം കാണിക്കുന്നത്. അപ്പൊ ഒരു വൈഷ്ണവൻ പരമാവധി എങ്ങനെയാണ്? സഹിഷ്ണുതയുള്ളവനായിരിക്കണം, സൗമ്യനുമായിരിക്കണം, സ്വന്തം അഭിമാനം പോലും ഉപേക്ഷിക്കാൻ തയ്യാറുള്ളവനായിരിക്കണം ഒരു ഭക്തൻ, ഒരു വൈഷ്ണവൻ. പക്ഷെ ഭഗവാനെയോ ഭഗവാന്റെ ഭക്തനെയോ അഭിമാനത്തിന്റെ കാര്യം വരുമ്പോ, അവരുടെ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്റെ അഭിമാനത്തിന്റെ കാര്യം വരുമ്പോൾ എന്താണ്? ആ അപമാനം ആരും സഹിക്കില്ല, ഒരിക്കലും ഒരു ഭക്തൻ സഹിക്കില്ല എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരം അപമാനങ്ങളെ 3 വിധത്തിൽ നേരിടാം. അപ്പൊ ദൈവദൂഷണം ഒരു പറഞ്ഞില്ല, നമ്മൾ ഭഗവാനെ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല, നമ്മളെ ചുറ്റുപാടുള്ളവരെല്ലാവരും ഒരുപോലെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നമ്മൾ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ നമ്മൾ പെട്ടുപോകാണ്. നമുക്കതിനെ 3 തരത്തിൽ നേരിടാനായിട്ട് സാധിക്കും. ഇപ്പൊ നമുക്ക് മറ്റുള്ളവരുടെ വായ മൂടിക്കെട്ടാൻ സാധിക്കില്ല. ഇപ്പൊ ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർ നിന്ദിക്കുകയാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് മറ്റുള്ളവർ നിന്ദിക്കുകയാണെങ്കിൽ അതിനെ നമുക്കൊന്നും പറയാനായിട്ട് സാധിക്കില്ല. നമുക്ക് അവരോട് എതിർത്ത് നിൽക്കാനേ പറ്റുണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് 3 തരത്തില് ദൈവദൂഷണം, ഭഗവാനെ ദൂഷിക്കുന്നതിന് അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ ദൂഷിക്കുന്നതിന് നേരിടാൻ സാധിക്കും. എങ്ങനെയൊക്കെയാണ്? ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണെങ്കിൽ അത് ചെയ്തവനെ വാദിച്ച് തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ ഒന്നുകിൽ വാക്കുകൾ കൊണ്ടാണ് ഭഗവാനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് ആ പറയുന്നവരെ വാക്കുകൾ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? വാദിച്ച് തോൽപ്പിക്കാൻ ശ്രമിക്കാം. ആ വാക്കുകൾ കൊണ്ട് പറയുന്നതിനെ നമുക്ക് അതിനെ ഓപ്പോസിറ്റ് ചെയ്തുകൊണ്ട് തോൽപ്പിക്കാനായിട്ട് ശ്രമിക്കാം. അതിനുള്ള കഴിവില്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്നത് സൗമ്യനായി അവിടെ നിൽക്കുകയല്ല, സ്വന്തം ജീവൻ ഉപേക്ഷിക്കുകയാണ്. അപ്പൊ അത് സാധിക്കുന്നില്ല, നമ്മൾ വാക്കുകൊണ്ട് തോൽപ്പിക്കാൻ സാധിക്കില്ല, വാദിച്ച് തോൽപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവിടെ നിൽക്കാണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സ്വന്തം ജീവൻ വേണ്ടാന്ന് വെക്കണം, ജീവൻ ഉപേക്ഷിക്കണം. അത് രണ്ടും സാധ്യമാകുന്നില്ലെങ്കിൽ സ്ഥലം വിട്ടുപോകാനാണ് വേണ്ടത്. അതും പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ആ സ്ഥലം വിട്ടുപോകാൻ നമ്മളത് കേൾക്കരുത്. ഈ പറഞ്ഞതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അത് ഭക്തിയുടെ കാര്യത്തിൽ അയാൾക്ക് പാതിത്യം സംഭവിച്ചതായിട്ട് കരുതണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത് കേട്ടു നിൽക്കാൻ പാടില്ല. ഒന്നുകിൽ നമ്മൾ വാദിച്ച് ജയിക്കാൻ ശ്രമിക്കണം, അതല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് വിട്ടു പോകണം, അല്ലെങ്കിൽ നമ്മൾ ജീവൻ ഉപേക്ഷിക്കണം എന്നാണ്. ഇതിൽ ഏതെങ്കിലും ഒരു കാര്യമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്? അത് കേട്ടു നിൽക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. അത് കേട്ടു നിൽക്കാൻ, ഭക്തിയുടെ കാര്യത്തിൽ അയാൾക്ക് പാതിത്യം സംഭവിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കരുതണം. അങ്ങനെ ആവുമ്പോൾ ഇനി തിലകവും തുളസിമാലയും. വൈഷ്ണവൻ തന്റെ ശരീരം തിലകം കൊണ്ട് എങ്ങനെ മോടി പിടിപ്പിക്കണമെന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. കഴുത്തിൽ തുളസിമാല, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിഷ്ണുവിന്റെ പ്രതിരൂപാത്മക ചിഹ്നങ്ങൾ, 4 കൈകളിൽ ധരിച്ചിരിക്കുന്ന ശംഖ്, ചക്ര, ഗദാ, പത്മങ്ങൾ, നെറ്റിയിൽ വിഷ്ണു തിലകം എന്നിവയുള്ള വിഷ്ണു ഭക്തന്മാരെന്ന് മനസ്സിലാക്കണം. അപ്പൊ നമുക്കറിയാം ഒരു വൈഷ്ണവനെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കാം? തിലകം ധരിച്ചിട്ടുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ കഴുത്തിൽ തുളസിമാല ധരിച്ചിട്ടുണ്ടാവും, വിവിധ ഭാഗങ്ങളിൽ, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളില് വിഷ്ണുവിന്റെ പ്രതീകാത്മക രൂപങ്ങള്, ശംഖ്, ചക്ര, ഗദാ, പത്മങ്ങള് അത് ധരിച്ചിട്ടുണ്ടാകാം. പിന്നെ എന്താണ്? നെറ്റിയിൽ വിഷ്ണുവിന്റെ തിലകം ധരിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ നമുക്കറിയാം വിഷ്ണു ഭക്തന്മാരാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സ്കന്ദപുരാണത്തിലും ഇതുപോലൊരു പരാമർശമുണ്ട്. തിലകമോ ഗോപീചന്ദനമോ അണിഞ്ഞിരിക്കുന്നവരും ശരീരം മുഴുവൻ തിരുനാമം എഴുതിയിരിക്കുന്നവരും കഴുത്തിലും മാറിലും തുളസിമാല ധരിച്ചിരിക്കുന്നവരും ഒരിക്കലും യമദൂതന്മാരെ ഭയപ്പെടേണ്ടതില്ല. അപ്പൊ സ്കന്ദപുരാണത്തിൽ പറയുന്നത് എന്താണ്? ഗോപീചന്ദനം ധരിച്ചിരിക്കുന്നത്, തിലകം ഗോപീചന്ദനം ധരിച്ചിരിക്കുക, ശരീരം മുഴുവൻ തിരുനാമം എഴുതിയിരിക്കുക. ചിലവരെന്ത് ചെയ്യും? ശരീരത്തില് ഹരേ കൃഷ്ണ, രാമ, ഭഗവാന്റെ നാമങ്ങൾ എഴുതും. പിന്നെ അതുപോലെ തന്നെ കഴുത്തിലും മാറിലും തുളസിമാല ധരിച്ചിരിക്കുക. അപ്പൊ കണ്ടിമാല തുളസിമാലയാണ് പറയുന്നത്. കഴുത്തിൽ തുളസിമാല, ശരീരത്തിൽ ഗോപീചന്ദനം അല്ലെങ്കിൽ ഭഗവാന്റെ നാമം എഴുതുക, പിന്നെ എന്താ പറയാ, നെറ്റിയില് തിലകം ധരിക്കുക, ഗോപീചന്ദനം ധരിക്കുക. ഇത് ധരിച്ചു കഴിഞ്ഞാൽ ആരെ ഭയപ്പെടേണ്ട ആവശ്യമില്ല? യമദൂതന്മാരെ ഭയപ്പെടേണ്ട ആവശ്യം വരുന്നില്ല, യമദൂതനെ ഭയപ്പെടേണ്ടതില്ല. ഇനി പൂമാലകൾ സ്വീകരിക്കാം. വിഗ്രഹത്തിൽ ചാർത്തിയ പൂമാല ധരിക്കാനാണ് മറ്റൊരു നിർദ്ദേശം. 3ാമത്തെ നിർദ്ദേശം എന്താണ്? വിഗ്രഹത്തിൽ ചാർത്തിയ പൂമാല സ്വീകരിക്കാനായിട്ട്, പൂമാല ധരിക്കാനായിട്ട്. നമുക്ക് വിഗ്രഹത്തിൽ ചാർത്തിയ മാല നമുക്ക് സ്വീകരിക്കാം. അത് ധരിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഉദ്ധവർ കൃഷ്ണനോട് പറയുന്നത് 11ാം സ്കന്ധം 6ാം അധ്യായം 46ാം ശ്ലോകത്തിൽ പറയുന്നത്, കൃഷ്ണ, പൂക്കൾ, മാലകൾ, വിശുദ്ധ വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിങ്ങനെ അവിടെ ഉപയോഗിച്ചതും ആസ്വദിച്ചതുമായ എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്.
അങ്ങയുടെ ഉച്ഛിഷ്ടം ഞാൻ ഭുജിക്കുന്നു. അപ്പൊ നമ്മൾ പ്രസാദമായിട്ട് നമുക്ക് എന്ത് സ്വീകരിക്കാൻ സാധിക്കും? ഭഗവാന് ചാർത്തിയതെല്ലാം എന്താണ്? ഭഗവാന്റെ കാരുണ്യാണ്, പ്രസാദമാണ്. അത് പൂക്കളാകാം, മാലകളാകാം, വിശുദ്ധ വസ്തുക്കള്, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ഇതെല്ലാം ഭഗവാന് ചാർത്തിയത് നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ കാരുണ്യാണ്, ഭഗവാന്റെ ഉച്ഛിഷ്ടമാണത് നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കും. വൈഷ്ണവ തത്വങ്ങൾ മുഴുവനും അതേപടി സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കൃഷ്ണന് സമർപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ, കൃഷ്ണപ്രസാദം കഴിക്കുന്നവൻ ക്രമേണ വൈഷ്ണവന്റെ വിധാനത്തിലേക്ക് ഉയർത്തപ്പെടും. അപ്പൊ നമുക്ക് വൈഷ്ണവ തത്വങ്ങളെല്ലാം പാലിക്കാൻ സാധിച്ചില്ലെങ്കിൽ തന്നെ നമ്മൾ എന്നും ഭഗവാന്റെ പ്രസാദം കഴിക്കുകയാണെങ്കിൽ ക്രമേണ നമുക്ക് എന്ത് സാധിക്കും? വൈഷ്ണവന്റെ വിധാനത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. സ്കന്ദപുരാണത്തിൽ ബ്രഹ്മാവ് നാരദമനോട് പറയുന്നു, നേരത്തെ കൃഷ്ണൻ അണിഞ്ഞിരുന്ന പൂമാല കഴുത്തിൽ അണിയുന്നവൻ എല്ലാ തരം രോഗങ്ങളിൽ നിന്നും അതുപോലെ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനായി ക്രമേണ മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടുന്നു. അപ്പൊ ഭഗവാന്റെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന പൂമാല അണിയാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഒരു ഭക്തന് അണിയാൻ സാധിച്ചു കഴിഞ്ഞാൽ എല്ലാ തരം രോഗങ്ങളിൽ നിന്നും സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. മാലിന്യങ്ങളിൽ നിന്ന്, ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടാൻ സാധിക്കുന്ന സ്കന്ദപുരാണത്തിലെ ബ്രഹ്മാവ് നാരദനോട് പറയുന്നുണ്ട്. ഈ വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കാം. വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കുന്നത്, വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കുന്നതിന്റെ പ്രാധാന്യത്തെ ദ്വാരകാ മഹാത്മ്യത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട്. ഹർഷോന്മാദാവസ്ഥയിലെത്തിയ ആൾ എന്റെ മുന്നിൽ നൃത്തം വെക്കുമ്പോൾ ഭക്തി പ്രകർഷത്താൽ പരമാനന്ദം അനുഭവിക്കുന്നവൻ, അതിന്റെ ബാഹ്യ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവൻ, സഹസ്രാബ്ദങ്ങളായി കുമിഞ്ചുകൂടിയ പാപങ്ങളെ മുഴുവൻ എരിച്ചു കളയാൻ കഴിവുള്ളവനായി തീരുന്നു. അപ്പോ ഭഗവാന്റെ മുന്നിൽ നൃത്തം വെക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്താണ്? പരമാനന്ദം അനുഭവിക്കാം. ഭക്തി പ്രകർഷണത്താൽ പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബാഹ്യലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവർ സഹസ്രാബ്ദങ്ങളായി കുമിഞ്ഞുകൂടിയ പാപങ്ങളെ മുഴുവൻ എരിച്ചു കളയാനായിട്ട് ഭഗവാന്റെ മുന്നിൽ നൃത്തം വെക്കുന്നത് കൊണ്ട് സാധിക്കും. നാരദൻ ഇങ്ങനെ ഉറപ്പിച്ചു പറയുന്നു, പരമാനന്ദത്തിന്റെ ബാഹ്യപ്രകടനമായി വിഗ്രഹത്തിന്റെ മുന്നിൽ കൈകൊട്ടിക്കൊണ്ട് നൃത്തം ചെയ്യുന്നവന്റെ ശരീരത്തിൽ നിന്ന് പാപകർമ്മങ്ങളുടെ പക്ഷികൾ മുഴുവൻ അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്നു പോയിക്കോളും. കൈകൊട്ടിയാൽ പക്ഷികളെ കൂട്ടം കൂട്ടമായി പറപ്പിക്കാമല്ലോ, അതുപോലെ ശരീരത്തിലിരിക്കുന്ന പാപത്തിന്റെ പക്ഷികളെ മുഴുവൻ കൃഷ്ണ വിഗ്രഹത്തിന് മുമ്പ് കൈകൊട്ടി നൃത്തം ചെയ്യുന്നതിലൂടെ പറപ്പിച്ചു കളയാം. അപ്പൊ ഇസ്കോണിൽ നമ്മൾ കാണുന്ന ഒരു രീതിയാണ് അല്ലെ, വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കാന്നുള്ളത്. കൈകൊട്ടി നൃത്തം വെക്കാം. നമ്മൾ ഭയങ്കര അത് എന്താണ്, പരമാനന്ദത്തില് എത്തണ ഒരവസ്ഥയില് അത്രയും എന്താണ് ഭക്തന്മാരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും നൃത്തം വെക്കുന്നത്. അപ്പൊ അതെന്താ പറയണത്? കൈകൊട്ടി നൃത്തം വെക്കുമ്പോൾ പാപകർമ്മങ്ങളാകുന്ന പക്ഷികളെ മുഴുവനും കൂട്ടം കൂട്ടമായിട്ട് പറപ്പിച്ച് കളയാനായിട്ട് സാധിക്കുന്ന പറയുന്നത്. അങ്ങനെ കൃഷ്ണ വിഗ്രഹത്തിന്റെ മുമ്പിൽ കൈകൊട്ടി നൃത്തം വെക്കുന്നതിലൂടെ നമുക്ക് ആ പക്ഷികളെ, പാപമാകുന്ന പക്ഷികളെ പറപ്പിച്ച് കളയാനായിട്ട് സാധിക്കുമെന്നാണ് നാരദ മഹർഷി പറയുന്നത്. ഇനി വിഗ്രഹത്തിന്റെ മുന്നിൽ ആദരപൂർവ്വം പ്രണമിക്കാം. വിഗ്രഹത്തിന് മുന്നിൽ പ്രണാമം നടത്തി ആദരവ് പ്രകടിപ്പിക്കുന്നതിനെ കുറിച്ച് നാരദീയ പുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്. മഹായജ്ഞം നടത്തുന്നവനും ഭഗവാന്റെ മുന്നിൽ ആദരവോടെ പ്രണാമം നടത്തുന്നവനും ഒരുപോലെയുള്ളവരാണെന്ന് പറഞ്ഞുകൂടാ. യജ്ഞകർമ്മങ്ങളിലൂടെ നേടുന്ന സത്ഫലങ്ങൾ താൽക്കാലികമാണ്. അതുവഴി നേടുന്ന പുണ്യം ക്ഷയിക്കുന്നതോടെ വീണ്ടും ഈ ഭൂമിയിൽ ജനിക്കേണ്ടി വരും. എന്നാൽ വിഗ്രഹത്തിന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഒരിക്കലെങ്കിലും ആദരിച്ചവന് ഒരിക്കലും ഭൂലോകത്തേക്ക് മടങ്ങേണ്ടി വരില്ല. അവൻ നേരെ കൃഷ്ണധാമത്തിലെത്തും. ഇപ്പൊ വിഗ്രഹത്തിന്റെ മുന്നിൽ പ്രണമിച്ചു കഴിഞ്ഞാൽ, നമസ്കരിച്ചു കഴിഞ്ഞാൽ എന്താണ്? പിന്നെ ഒരിക്കലും അവന് ഭൂലോകത്തിലേക്ക് വരേണ്ടി വരില്ല. അവൻ നേരെ ഭഗവാന്റെ ധാമത്തിൽ എത്തുന്ന പറയുന്നത്. അല്ലാതെ നമ്മൾ യജ്ഞവും ദാനവും കർമ്മവും അതൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന ഫലങ്ങളെല്ലാം താൽക്കാലികമായിട്ടുള്ളതാണ്. അതുവഴി നേടുന്ന പുണ്യങ്ങൾ ക്ഷയിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും എവിടേക്ക് വരണം? ഈ ഭൂമിയിൽ വരേണ്ടി വരും, ജന്മം എടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഭഗവാന് സാഷ്ടാംഗം പ്രണമിക്കുക, ഭഗവാൻ ആദരവ് പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ഭൂലോകത്തിലേക്ക് പിന്നെ മടങ്ങി വരേണ്ട ആവശ്യമില്ല. നേരെ കൃഷ്ണന്റെ ധാമത്തിലെത്താനായിട്ട് സാധിക്കും. എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കാൻ. ഭഗവാന്റെ രഥയാത്രാ വേളയിൽ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുന്നവൻ എല്ലാ പാപങ്ങളും കഴുകി കളയപ്പെട്ട് ശുദ്ധ ശരീരിയാകുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. അപ്പൊ ഭഗവാന്റെ രഥയാത്രയൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കണം. അങ്ങനെയാണെങ്കിൽ എല്ലാ പാപങ്ങളും കഴുകി കളയപ്പെട്ട് ശുദ്ധ ശരീരിയാകും. അപ്പൊ എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിച്ചു കഴിഞ്ഞാല് നമ്മളെ എല്ലാ പാപങ്ങളും ഇല്ലാതാകുന്ന ബ്രഹ്മാണ്ഡ പുരാണത്തില് പറയുന്നുണ്ട്. വിഗ്രഹത്തെ അനുഗമിക്കുക. സമാനമായ ഒരു പ്രസ്താവം ഭവിഷ്യ പുരാണത്തിൽ കാണുന്നുണ്ട്.
എന്തൊക്കെ പുരാണങ്ങളാ പറയണല്ലേ? ബ്രഹ്മാണ്ഡ പുരാണം, ഭവിഷ്യ പുരാണം, ദ്വാരക പുരാണം, അങ്ങനെ കുറെ പുരാണങ്ങൾ പറയുന്നുണ്ട് ഇതില്. കുറെ പുരാണങ്ങളുണ്ട്. സമാനമായ ഒരു പ്രസ്താവം ഭവിഷ്യ പുരാണത്തിലും കാണുന്നുണ്ട്. ഹീനകുലത്തിൽ ജനിച്ചവനായാൽ പോലും ഒരുവൻ ഭഗവാന്റെ രഥയാത്ര എഴുന്നള്ളത്തിൽ അതിന്റെ മുന്നിലോ പിന്നിലോ അതോടുകൂടി അനുയാത്ര ചെയ്താൽ അയാൾക്ക് വിഷ്ണുവിന്റെ സർവ്വ ഐശ്വര്യ സമൃദ്ധികളും ലഭിക്കും. അപ്പോ ഹീനകുലത്തിൽ ജനിച്ചാൽ പോലും ഭഗവാന്റെ രഥയാത്രയില് അതിന്റെ രഥയാത്രയോട് കൂടിയോ അതിന്റെ മുന്നിലോ പിന്നിലോ യാത്ര ചെയ്തു കഴിഞ്ഞാൽ, അനുഗമിച്ചു കഴിഞ്ഞാല് ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും സമൃദ്ധികളും സിദ്ധിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ വിഗ്രഹത്തെ അനുഗമിക്കുന്നതും നല്ലതാണ്. പിന്നെ വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രമോ സന്ദർശിക്കുക. വൃന്ദാവനം, മധുര, ദ്വാരക തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നവർ വാഴ്ത്തപ്പെട്ടവരാണ്. ഭൗതിക അസ്തിത്വത്തിന്റെ മരുപ്രദേശങ്ങൾ താങ്ങാൻ ഇത്തരം യാത്ര സഹായിക്കുന്നു എന്ന് പുരാണങ്ങൾ പറയുന്നു. വൃന്ദാവനം, മധുര, ദ്വാരക തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നവരെന്താണ്? അവര് വാഴ്ത്തപ്പെട്ടവരാണെന്നാ പറയുന്നത്. ഭൗതിക അസ്തിത്വത്തിന്റെ മരുപ്രദേശങ്ങൾ താങ്ങാൻ ഇത്തരം യാത്ര സഹായിക്കുന്നു എന്ന് പുരാണങ്ങൾ പറയും. അപ്പൊ ഭൗതിക ജീവിതത്തില്, നമ്മൾ ഭൗതിക ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന കുറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് നമ്മള് അതിനൊരു സപ്പോർട്ടായിട്ട് നമുക്ക് എന്ത് സഹായിക്കും? ഈ യാത്രകൾ, ഈ തീർത്ഥാടന യാത്രകൾ, കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നത് കൊണ്ട് നമുക്ക് സാധിക്കും. ഹരിഭക്തി സുധോദയം പറയുന്നു, കൃഷ്ണാവതാരത്തിൽ ഭക്തിയുടെ സേവനത്താൽ ഉത്തേജിതരായി വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാമൂർത്തിയെ ദർശിക്കാൻ പോകുന്നവർക്ക് പിന്നീട് ഒരിക്കലും അമ്മയുടെ ഗർഭഭാഗവുന്ന കാരാഗൃഹവാസം അനുഷ്ഠിക്കേണ്ടതില്ല. അപ്പൊ ഹരിഭക്തി വിലോസത്തിൽ പറയുന്നത്, ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നത് എന്താണ്? ഭക്തിയുടെ സേവനത്തിൽ ഉത്തേജിതരായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാമൂർത്തിയെ ദർശിക്കാൻ പോകുന്നവർക്ക്, ഭഗവാന്റെ ക്ഷേത്രത്തിൽ ഭഗവാന്റെ ദർശനം എടുക്കാൻ പോകുന്നവർക്ക് പിന്നീട് ഒരിക്കലും എന്ത് വേണ്ടി വരുന്നില്ല? അമ്മയുടെ ഗർഭപാത്രത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. എങ്ങനെയുള്ളവരാണ്? കൃഷ്ണാവതാരത്തിൽ ഭക്തിയുടെ സേവനത്തിൽ ഉത്തേജിതരായിട്ട്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ ഭഗവാന്റെ ദർശനം നടത്തുന്നവർക്ക് പിന്നീട് ഒരിക്കലും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. പെറ്റു വീഴുന്ന നിമിഷത്തിൽ തന്നെ ഗർഭപാത്രത്തിലെ ജീവിതകാലത്തെ പ്രയാസങ്ങൾ മുഴുവൻ ബദ്ധാത്മാക്കൾ മറന്നു പോകുന്നു. എന്തൊരു വേദനാകരവും ഭീകരവുമായ അനുഭവമാണത്. ഈ ഭൗതിക അവസ്ഥയിൽ നിന്ന് രക്ഷ നേടാൻ കൃഷ്ണാവതാരത്തോടെ വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കാനാണ് ഉപദേശം. ഭൗതിക ജന്മമെന്ന കപടാവസ്ഥയിൽ നിന്നും വളരെ വേഗം രക്ഷ പ്രാപിക്കാൻ ഏതാണ് ഏകമാർഗം. അപ്പൊ നമ്മൾ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്? നമ്മൾ ഇരുട്ടുമുറിയിലാണ് നമ്മൾ കിടക്കുന്നത്, അല്ലെ? ഒരു ഇരുട്ട് നിറഞ്ഞൊരു റൂമിലാണ് നമ്മൾ കിടക്കുന്നത്. അപ്പൊ നമ്മുടെ ആ സമയത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ്, ഇനി നമ്മൾ ഭഗവാനെ മറക്കില്ല, ഭഗവാൻ എപ്പോഴും ഓർക്കും, ഇനി നമുക്ക് ഇങ്ങനെ ഒരു ജന്മം വേണ്ടെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഇനി നമ്മളെല്ലാം നന്നായിട്ട് ചെയ്യുന്നൊക്കെ. പക്ഷെ നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വരുന്നതോടുകൂടി നമ്മൾ എന്താണ്? നമ്മളതൊക്കെ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. പ്രയാസങ്ങൾ മുഴുവനും മറന്നു പോകും. അത് എന്തൊരു വേദനാകരമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് എന്താ സാധിക്കുക? കൃഷ്ണാവതാരത്തോടെ ഭഗവാന്റെ ക്ഷേത്രം സന്ദർശിക്കുക എന്നുള്ളതാണ് ഇതിന് നൽകുന്ന ഉപദേശം. വിഷ്ണു ക്ഷേത്രത്തിനു പ്രദക്ഷിണം വെക്കൽ. വിഷ്ണു വിഗ്രഹത്തെ പ്രദക്ഷിണം വെക്കുന്നയാളിനെ ജനന മരണങ്ങളുടെ പുനരാവർത്തി രൂപമായ പ്രദക്ഷിണ സഞ്ചാരം വഴി ഒഴിവാക്കാനാകുമെന്ന് ഹരിഭക്തി സുധോദയം പറയുന്നു. ഭൗതിക അസ്തിത്വം ഹേതുവായ ജനന മരണങ്ങളുടെ പുനരാവൃത്തി രൂപമായ ചുറ്റി സഞ്ചാരം നടത്തുന്നു. ഇതിനൊരു പരിഹാരമാണ് ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് വലം വെക്കൽ. ഇപ്പൊ ക്ഷേത്ര വിഗ്രഹത്തെ പ്രദക്ഷിണം വെക്കുന്ന ആളിന് ജനന മരണങ്ങളുടെ പുനരാവർത്തി രൂപമായിട്ടുള്ള പ്രദക്ഷിണ സഞ്ചാരം ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതായത് വിഗ്രഹത്തെ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല? ഈ ജന്മമൃത്യു ജരാവ്യാധി അത് നമുക്ക് ഉണ്ടാവില്ല. അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുമെന്ന് ഹരിഭക്തി സുധോദയത്തില് പറയുന്നുണ്ട്. ഭൗതിക അസ്തിത്വം ഹേതുവാൽ ജനന മരണങ്ങളുടെ പുനരാവർത്തി രൂപമായ ചുറ്റി സഞ്ചാരം നടത്തുന്നു. ഇതിനൊരു പരിഹാരമാണ് ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് വലം വെക്കുക. അപ്പൊ നമുക്ക് അറിയാലോ, ജനന മരണം അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനൊരു പരിഹാരമാണ് വിഗ്രഹത്തിന് വലം വെക്കുന്നത്. ശ്രാവണ മാസത്തിലാണ് തുടക്കം. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഊരു ചുറ്റി സഞ്ചരിക്കുക പതിവാക്കിയിട്ടുള്ള പുണ്യാത്മാക്കൾ ഈ 4 മാസക്കാലം എവിടെയെങ്കിലും സാധാരണമായി ഏതെങ്കിലും പുണ്യഭൂമിയിൽ താമസിക്കുന്നു. അതായത് ചാതുർമാസ്യം 4 മാസങ്ങൾ. ആ 4 മാസം എന്താണ് ചെയ്യുന്നത്? ഈ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിന് സഞ്ചരിക്കുന്ന
സന്യാസിമാര് അല്ലെങ്കിൽ ആചാര്യന്മാര് 4 മാസക്കാലം അവരെന്ത് ചെയ്യും, ഏതെങ്കിലും ഒരു പുണ്യഭൂമിയിൽ താമസമാക്കും. ആ 4 മാസം അവർ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആയിരിക്കും സ്ഥിരമായിട്ട് ഇരിക്കുന്നത്. ഏത് മാസമാണ്? ചാതുർമാസ്യങ്ങൾ. ഈ 4 മാസം, ശ്രാവണ മാസം വരുന്നത് ഏതെങ്കിലും പുണ്യഭൂമിയിൽ താമസമാക്കുന്നു. ഈ കാലയളവിൽ അനുഷ്ഠിക്കേണ്ട ചില സവിശേഷ കർമ്മ പരിപാടികളുണ്ട്. ഈ കാലയളവിൽ ദിവസം 4 തവണയെങ്കിലും വിക്ഷുക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ചാൽ അത് പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചതിന് തുല്യമായിട്ട് കണക്കാക്കുമെന്ന് സ്കന്ദപുരാണം പറയുന്നു. അപ്പോ ഈ പറഞ്ഞ ചാതുർമാസ്യത്തില് ഈ 4 മാസം, അതില് ലാസ്റ്റ് മാസമാണ് നമ്മൾ ഈ പറഞ്ഞ മാസം കാർത്തിക മാസം വരുന്നത്, ദാമോദര മാസം. ആ മാസത്തിൽ ഈ കാലയളവില് നമ്മൾ ഒരു ദിവസം 4 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഈ പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചതിന് തുല്യമായിട്ടാണ് കണക്കാക്കുന്നതാണ് എന്നാണ് സ്കന്ദപുരാണത്തിൽ പറയുന്നത്. ഈ പ്രദക്ഷിണം വഴി ഒരുവൻ ഗംഗാ നദി ഒഴുകുന്ന നാട്ടിലെ പുണ്യസങ്കേതങ്ങൾ മുഴുവനും സന്ദർശിച്ചവനായി കണക്കാക്കപ്പെടുന്നു. ചാതുർമാസ അനുഷ്ഠാനത്തിന്റെ ഫലമായി ഒരുവൻ ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലേക്ക് അതിവേഗം ഉയർത്തപ്പെടും. അപ്പൊ ചാതുർമാസ വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്തിലേക്ക് എത്താൻ സാധിക്കും? ഭക്തി സേവനത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ ചാതുർമാസ വ്രതത്തില് മെയിനായിട്ട് നമ്മൾ ഓരോ മാസവും ഓരോ കാര്യങ്ങൾ നമ്മൾ വിട്ടുകളയാണ്. പിന്നെ ലാസ്റ്റത്തെ 5 ദിവസം ഭീഷ്മ പഞ്ചകം എന്നാ പറയുന്നത്. 5 ദിവസം പ്രത്യേകം നമ്മൾ വ്രതങ്ങളൊക്കെ എടുക്കും. അങ്ങനെയാണ് ഈ ചാതുർമാസ വ്രതം അവസാനിക്കുന്നത്. അപ്പൊ അത് ചെയ്തു കഴിഞ്ഞാലോ ഭക്തിയുടെ സേവനത്തിലേക്ക് പെട്ടെന്ന് ഉയരാനായിട്ട് സാധിക്കും. ഇനി അർച്ചന എടുക്കണോണ്ട് വിരോധം ഉണ്ട്? അത് എടുക്കണോ അതോ നിർത്തണോ? എടുത്തോളൂ കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പോ ഞായറാഴ്ച, ഇനി ആർക്കെങ്കിലും അസൗകര്യം ഉണ്ടോന്ന് അറിയില്ല കേട്ടോ, ചോദിക്കോ. ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എനിക്കിന്ന് ലീവ് ചെയ്യണം മാതാജി. 9 മണിയാകുമ്പോ ഒരു ആങ്ങളൊക്കെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, കാണാൻ പോണം. ശരി ശരി, അപ്പൊ ഇതും കൂടി എടുത്തിട്ട് നിർത്താം. ഹരേ കൃഷ്ണ. അർച്ചന. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തി ആരാധിക്കലാണ് അർച്ചന. ശരീരമല്ല ആത്മാവാണ് താനെന്ന കാര്യം സ്വയം ആവർത്തിച്ചുറപ്പിക്കുന്നതാണ് ഇതിലൂടെ സാധിക്കുന്ന കാര്യം. കൃഷ്ണന്റെ ഒറ്റ സുഹൃത്തായ സുദാമാവ് ഒരു ബ്രാഹ്മണ ഗൃഹത്തിലേക്ക് പോകുന്ന വഴി തന്നോട് തന്നെ ഇങ്ങനെ മന്ത്രിച്ചതായി ശ്രീമദ് ഭാഗവതം 10-ാം സ്കന്ധം 81-ാം അധ്യായം 19-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്. സ്വർഗീയ സമൃദ്ധി, മുക്തി, സർവ്വലോകാധിപത്യം, ഭൗതിക സുഖ സമൃദ്ധി, ഐശ്വര്യങ്ങൾ, യോഗസിദ്ധികൾ എന്നിവയെല്ലാം കൃഷ്ണനെ ആരാധിക്കുക എന്ന ഒറ്റ കർമ്മം കൊണ്ട് കൈവരുന്നതാണ്. അപ്പൊ പ്രതിഷ്ഠാമൂർത്തി ആരാധിക്കുന്നതിനാണ് നമ്മൾ അർച്ചന എന്ന് പറയുന്നത്. ശരീരമല്ല ആത്മാവാണെന്ന് കാര്യം സ്വയം ആവർത്തിച്ചുറപ്പിക്കുകയാണ് ഇതിലൂടെ സാധിക്കുന്ന ഒരു കാര്യം. അപ്പൊ നമ്മള് ശരീരമല്ല ആത്മാവാണ് നമ്മൾ ഉറപ്പിക്കുകയാണ് അതില്. കൃഷ്ണന്റെ ഒറ്റ സുഹൃത്തായിട്ടുള്ള സുദാമാവ് ഒരു ബ്രാഹ്മണ ഗൃഹത്തിലേക്ക് പോകുന്ന വഴി തന്നോട് തന്നെ ഇങ്ങനെ മന്ത്രിച്ചതായിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നതാണ്. ഭൗതികമായിട്ടുള്ള സുഖം, സർവ്വലോകാധിപത്യം, സ്വർഗീയ സമൃദ്ധി, മുക്തി, യോഗസിദ്ധികൾ, ഇതൊക്കെ എന്ത് ചെയ്യും? കൃഷ്ണനെ ആരാധിക്കുന്ന ഒറ്റ കർമ്മം കൊണ്ട് തന്നെ ഇതൊക്കെ കൈവരുന്ന പറയണത്. അപ്പൊ വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഭഗവാനെ ആരാധിക്കുക, ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാല് ഈ പറഞ്ഞതെല്ലാം നമുക്ക് തന്നെത്താനെ കൈവരുന്നുള്ളതാണ് പറയുന്നത്. സുദാമാവിന്റെ ഈ മന്ത്രിക്കലിന്റെ കാരണം ഇതാണ്. ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ ചെന്ന് അല്പം ഭക്ഷണം ചോദിക്കാൻ കൃഷ്ണൻ ഒരിക്കൽ സുഹൃത്തായ സുദാമാവിനോട് പറഞ്ഞു. അവിടെ ബ്രാഹ്മണൻ ഒരു യജ്ഞം നടത്തുകയായിരുന്നു. കൃഷ്ണനും ബലരാമനും വല്ലാതെ വിശക്കുന്നതിനാൽ എന്തെങ്കിലും ഭക്ഷണം തരണമെന്ന് യാചിക്കാനാണ് ശ്രീകൃഷ്ണൻ സുദാമാവിനോട് പറഞ്ഞത്. ബ്രാഹ്മണൻ ഒന്നും കൊടുത്തില്ല. എന്നാൽ ബ്രാഹ്മണനുടെ ഭാര്യമാർ സ്വാദിഷ്ടങ്ങളായ ഭക്ഷണ സാധനങ്ങളുമായി നേരെ കൃഷ്ണന്റെ അടുത്തേക്ക് ഓടി. വിഷയരഹസ്യത്തിലും ഇങ്ങനെ വിഷരഹസ്യം അതില് കാണുന്ന പുസ്തകത്തിൽ ഞാൻ എന്താ നോക്കട്ടെ കേട്ടോ. പുസ്തകത്തിൽ എന്താ നോക്കിയോ, കണ്ടോ? നോക്കട്ടെ. വിഷ്ണു രഹസ്യം എന്നാണ്. വിഷ്ണു രഹസ്യത്തിൽ ഇങ്ങനെ പറയുന്നു. ഈ ലോകത്ത് വിഷ്ണുവിന്റെ ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വളരെ വേഗം തന്നെ വൈകുണ്ഠ ലോകം എന്ന ദൈവരാജ്യത്തിൽ പരമാനന്ദം അനുഭവിക്കും. ഇപ്പോ സുദാമാവിനോട് ഭഗവാനും ബലരാമനും പറയാണ് അല്ലെ,
എന്താണ് പറഞ്ഞ ബ്രാഹ്മണൻ അവരുടെ ബ്രാഹ്മണർ ഒന്നും കൊടുത്തില്ല. ബ്രാഹ്മണരുടെ അടുത്ത് ചെന്നിട്ട് ഭക്ഷണം ചോദിച്ചപ്പോ അവരൊന്നും കൊടുത്തില്ല. അവരെന്ത് ചെയ്യായിരുന്നു? അവിടെ യജ്ഞം നടത്തുകയായിരുന്നു. ഈ യജ്ഞം എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഭഗവാനെ സന്തോഷിപ്പിക്കാനാണ് ചെയ്യുന്നത്. പക്ഷെ അവർ കൊടുത്തില്ല. പക്ഷെ ബ്രാഹ്മണന്മാരുടെ ഭാര്യമാരെന്ത് ചെയ്തു? അവർക്ക് ആ ഭക്ഷണങ്ങൾ മുഴുവനും ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോവുക ചെയ്യുന്നത്. അപ്പൊ വിഷ്ണു രഹസ്യത്തിലും ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ലോകത്തെ വിഷ്ണുവിന്റെ ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ വേഗം തന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? വൈകുണ്ഠ ലോകം എന്ന ദൈവരാജ്യത്തില് പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. അടുത്തപ്പോ നാളെ എടുക്കാം ഭഗവത് സേവനം ചെയ്യല്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപത രൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौर परमानंदे हरि हरि बोल. हरे कृष्णा. എല്ലാവർക്കും നന്ദി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഇപ്പൊ 28-ാം തീയതി അല്ലേ പോകുന്നു പറഞ്ഞേ? 9. 29-ആ? 28 ശരിയാ, 28. അത് തിരിച്ചു വരുന്നതോ 5-ാം തീയതി എത്തുവോ അതോ 6-ഓ? 4-ാം തീയതി 5-ാം തീയതി തോന്നുന്നുണ്ട് പ്രഭു. അതെയോ? 5-ാം തീയതി ആണോന്നൊരു സംശയം. 4-ാം തീയതി അല്ലെങ്കിൽ 5-ാം തീയതി? 4-ാം തീയതി വൈകിട്ടാണോ ഇനി 5-ാം തീയതി രാവിലെ ആണോ? കറക്റ്റ് ഓർമ്മയില്ല പ്രഭു, ഞാൻ നോക്കിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. 28-ാം തീയതി എന്നാ ചൊവ്വാഴ്ചയാണ് പോണെന്ന്. 28 ചൊവ്വ, 26. മറ്റന്നാളാണല്ലേ? 28-ാം തീയതി ക്ലാസ് എടുക്കാൻ പറ്റുമോ? അതിനെ ഉണ്ടാവോ? 28-ാം തീയതി എടുക്കാം. 28-ാം തീയതി അല്ലേ പോണത്? 28-ാം തീയതി എടുക്കാം. വൈകിട്ടാവൂല പോകുന്നുണ്ടാവുക? വൈകിട്ടാ പോണത്. ഇവിടുന്ന് പിന്നെ അധികം ദൂരം ഇല്ലല്ലോ. അതെ. അപ്പൊ നാളെ 27-ഉം 28-ഉം കിട്ടും. അപ്പൊ നമുക്ക് ഈ എടുത്ത അധ്യായം കംപ്ലീറ്റ് ആക്കാം. ഒരധ്യായം കൂടി എടുക്കാൻ പറ്റും. 10 ഒരു വലിയ അധ്യായമാണെന്ന് എനിക്ക് തോന്നണം. 10 വലുതാണോ? ഇല്ല, വലുതല്ല. 5-6 പേജേ ഉള്ളൂ. 10 കൂടി എടുക്കാൻ പറ്റും. 10 കൂടി എടുത്തു കഴിഞ്ഞാല് അപ്പൊ 4 നമ്മൾ ഓൾറെഡി പഠിച്ചു. 4 6 അധ്യായമില്ല. അപ്പൊ 5 6 7 8 9 10 6 അധ്യായം നിങ്ങൾക്ക് പഠിക്കാനുള്ളതായിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ പരീക്ഷ ആയിക്കോട്ടെ. അപ്പൊ 10 പറഞ്ഞ 10 വെച്ചിട്ട് പരീക്ഷ എടുത്തപ്പോ ഇത് കുഴപ്പമില്ല. ഈ 6 അധ്യായം പരീക്ഷ എഴുതാൻ വലിയ പ്രശ്നമില്ല. ആദ്യത്തെ 4-ന്റെ പോലത്തെ ഒരു ബുദ്ധിമുട്ടില്ല എന്തായാലും. അപ്പൊ എന്തായാലും കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഇതിലെ ക്വസ്റ്റ്യൻസ് നോക്കണം. അപ്പൊ അല്ല 7-ലെ നോക്കണ്ട. 7-ല് പിന്നെ അത് എഴുതുകയല്ലേ വേണ്ടോ? 8-ല് പെട്ടിട്ടില്ല. അല്ല 8-ല് അത് പിന്നെ നോക്കണ്ട. 8 അങ്ങനെ എഴുതുകയല്ലേ വേണ്ടോ? 9-ാമത്തെ ക്വസ്റ്റ്യൻസ് 4 ഉള്ളു ഇതിലാകെ. 9 ക്വസ്റ്റ്യൻസ് ചോദ്യം പറഞ്ഞാൽ മതി മാതാജി. അപ്പൊ ഭാഗവതം 10-ാം സ്കന്ധം 74-ാം അധ്യായം 40-ാമത്തെ ശ്ലോകത്തില് ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നത് എന്താണ്? അതാണ് പറഞ്ഞത് അല്ലെ. ഭഗവാൻ എന്താ പറയാ, ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയും ദൂഷിച്ചു പറയുന്നത് കേട്ടിട്ടും ആ സ്ഥലം വിട്ടു പോകാത്തവർ അയാളുടെ ധാർമ്മികമായ ജീവിതം വഴി നേടിയ നന്മ മുഴുവൻ ഇല്ലാണ്ടാകുന്നു, നഷ്ടപ്പെടുന്നാണ് പറയുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടകത്തിലെ ഈ ആശയം ഈ അധ്യായത്തിൽ പറയുന്നത് എന്താണ്? ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടകത്തിലെ പറയുന്ന വരികള് എന്താ പറഞ്ഞത്? സഹിഷ്ണുതയാക്കണം. എന്താ പറയാ ശ്ലോകം എന്താ പറഞ്ഞത്? ശിക്ഷാഷ്ടകത്തിലൊരു ശ്ലോകം ഭക്തൻ വൃക്ഷത്തെക്കാൾ സഹിഷ്ണുതയും വിധേയത്വമുള്ളവനായിരിക്കണം. എല്ലാവരെയും മാനിക്കണം, അതേസമയം ആരുടെയും ആദരവ് സ്വീകരിക്കരുതെന്നാണ് ശിക്ഷാഷ്ടകത്തില് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണെങ്കിൽ എങ്ങനെയാണ് ഒരു ഭക്തൻ നേരിടേണ്ടത്? അതിന്റെ അടുത്ത ഭാഗല്ലേ? വാക്കുകൾ തിരിച്ചു വാദിച്ചു ജയിക്കാൻ പറ്റണം, അല്ലെങ്കിൽ അവിടുന്ന് ഒഴിഞ്ഞു പോകണം. അല്ലെങ്കിൽ 3 കാര്യം പറയുന്നത്.
ഒന്നുമില്ലെങ്കിൽ മരിക്കണം. ജീവൻ ആ, ഉപേക്ഷിക്കണം. ജീവൻ ഉപേക്ഷിക്കുക, ജീവൻ ഉപേക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ ഒഴിഞ്ഞു പോവുക. അവിടുന്ന് വിട്ടുപോവുക. ജീവൻ ഉപേക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ വിട്ടുപോവുക. അങ്ങനെ ഏതെങ്കിലും ഒരു മാതാജി കാര്യം അത് ആദ്യം വിട്ടുപോയാ പിന്നെ ജീവൻ ഉപേക്ഷിക്കണ്ടല്ലോ വെച്ചിട്ടാ മാതാജി എന്ന് പറഞ്ഞത്. ഭക്തി വർദ്ധിപ്പിക്കുന്നതിന് ചെയ്യേണ്ടതായ നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണെന്നാണ് ഈ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്ന ഓരോന്നും വിശദമാക്കുക. അത് എടുത്തിട്ടില്ല, നമ്മൾ എടുക്കുമ്പോ